भारत इति गुह्यतमं शास्त्रम् इदमुक्तं मया नख एतद्बुद्ध्वा बुद्धिमान् स्यात् कृतकृत्यश्च भारत। ओम तत्सते इति श्रीमद्भगवद्गीतासु उपनिषत्सु ब्रह्म विद्यायां योगशास्त्रे श्रीकृष्णार्जुन संवादे पुरुषोत्तम योगो नाम पंचदशोऽध्यायः। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा माताजी। हरे कृष्णा माताजी। थैंक यू माताजी। हरे कृष्णा। हरे कृष्णा। हरे कृष्णा। थैंक यू माताजी। हरे कृष्णा। എല്ലാവർക്കും സദാചാര ക്ലാസ്സിലേക്ക് സ്വാഗതം. പുരുഷോത്തമ മാസം. മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അധ്യായം 15. രാവിലെ നമ്മള് ഭാഗവതം ക്ലാസ്സിന്റെ എല്ലാ ദിവസവും 15-ാമത്തെ അധ്യായം കൂടാതെ ചൗരാഷ്ടകം മറ്റു മന്ത്രങ്ങളും ചൊല്ലുന്നുണ്ട്. അപ്പൊ അതിൽ പങ്കെടുക്കാൻ കഴിയാത്തവര് അല്ലാതെ തന്നെ എല്ലാ ദിവസവും ചൊല്ലുക. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മിലിതം ശ്രീ ഗുരുവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി നമസ്തേ സരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ വിശേഷിഷ്യൂന്യവാദി പാശ്ചാത്യദേശധാരിണി जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद। हरे कृष्णा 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 हरे हरे, हरे राम राम शास्त्र विचारणैक निपुणो सद्धर्म संस्थापको लोकानां हितकारिणे त्रिभुवने मान्यो शरण्याकरो अथा कृष्ण पदारविन्द भजना तेन भक्तादिगो वन्दे रूप सनातनो रघु श्रीजीव गोपालको। हरे कृष्ण. നമ്മൾ 6 ഗോസ്വാമിമാരെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മളെ ഗോസ്വാമിമാരുടെ അവതാര ഉദ്ദേശം എന്താണ് എന്ന് നമ്മൾ കണ്ടു. ഓരോരുത്തരും ആരൊക്കെയാണ് എന്ന് ഒരു ഓവറോൾ നമ്മള് ഓരോരുത്തരെ കുറിച്ചും കണ്ടു. കൂടാതെ ചൈതന്യ മഹാപ്രഭു ഈ ഗോസ്വാമിമാർക്ക് കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ 5 കാര്യങ്ങൾ നമ്മൾ കണ്ടു. തത്വ, ആചാരം, സേവ, തീർത്ഥ ഉദ്ധാരം, വൈരാഗ്യം. ഇങ്ങനെ 6 ജീവിതത്തിൽ പ്രാവർത്തികമാക്കാം. നമുക്ക് ശരിക്കും ഈ ഗോസ്വാമിമാർ അവരുടെ ജീവിതത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരികയാണ് ചെയ്തത്. അങ്ങനെ എങ്ങനെയാണ് നമ്മളെ ഒരു കള്ളം സത്യമാവുകയും അത് പിന്നെ ഒരു കൾച്ചർ ആവുകയും പിന്നെ അത് പരമ്പരാഗതമായിട്ട് അത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ട്രഡീഷൻ ആകുന്നത് എല്ലാം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു. ജീവഗോസ്വാമി എങ്ങനെയാണ് ഇതെല്ലാം രചിച്ചത്? 1,00,000 ശ്ലോകങ്ങളാണ് ഇദ്ദേഹം സന്ദർഭ അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗോസ്വാമി എങ്ങനെ രചിച്ചു, എത്ര ഇവരെല്ലാരും ആരാണ്, ഓരോരുത്തരും മഞ്ജരിമാരാണ്. ഈ കാര്യങ്ങളെല്ലാം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു. പിന്നെ നമ്മള് രൂപസനാതനന്മാരെ കുറിച്ച് കണ്ടിരുന്നു അല്ലെ. രൂപസനാതനന്മാര് ഇവര് ഒരു സൗത്ത് ഇന്ത്യയിലെ ബ്രാഹ്മണ ഭരദ്വാജ ഗോത്രത്തിലുള്ള ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചവരാണ്. യജുർവേദീസ് എന്നാണ് ഇവരെ പറഞ്ഞത്. ആ ഒരു കുടുംബത്തിൽ ജനിച്ചതാണ്. അമർ, സന്തോഷ്, അനുപം ഇവര് 3 പേരുമാണ് സനാതൻ ഗോസ്വാമി, രൂപ ഗോസ്വാമി, ശ്രീവല്ലഭസ്വാമി ആയിട്ട്, അതായത് അനുപം. ഇങ്ങനെ ഈ 3 പേരാണ്. അങ്ങനെ ഇവര് വിദ്യാവചസ്പതിയുടെ കീഴിലാണ് പഠിച്ചത് നമ്മൾ കണ്ടു. ഇതിലെ മൂത്ത ആൾ ആരാണ്? ഈ 3 പേരിൽ മൂത്തത് രൂപഗോസ്വാമിയാണോ സനാതന ഗോസ്വാമിയാണോ അനുപമാണോ മൂത്തത്? സനാതന ഗോസ്വാമിയാണ്. പ്രായത്തിൽ മൂത്തത് സനാതന ഗോസ്വാമിയാണ് കണ്ടു. പിന്നെ കുട്ടിയായിരുന്നപ്പോൾ തന്നെ വളരെ ബുദ്ധിമാന്മാരായിരുന്നു. കൂടാതെ അവർക്ക് ശ്രീമദ് ഭാഗവതത്തിലോടും ഭഗവാനോടുമുള്ള ആ അതീന്ദ്രിയമായിട്ടുള്ള ഒരു റിലേഷൻ
ചെറുതിലെ, കാരണം ഇവര് ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചതുകൊണ്ടും മാതാപിതാക്കൾ അതേ രീതിയിലും കൂടിയാണ് കുട്ടികളെ വളർത്തിയതും. വളരെ വിനീതരായിരുന്നു ഇവര് 3 പേരും. അങ്ങനെ ഇവരുടെ ബുദ്ധി സാമർഥ്യവും കണ്ടിട്ട് നവാബ് ഹുസൈൻ ഷാ ഇവരെ അവരുടെ കൊട്ടാരത്തില് വിളിക്കുകയാണ്. അങ്ങനെ അവിടുത്തെ മിനിസ്റ്റേഴ്സ് ആക്കുവാണ്. അവിടുത്തെ ഫൈനാൻസ് മിനിസ്റ്റർ ആയിട്ടും ചീഫ് മിനിസ്റ്റർ ആയിട്ടും ഒക്കെ ഓരോ പോസ്റ്റ് കൊടുക്കുകയാണ്. 3 പേർക്കും ഓരോ സ്ഥാനം കൊടുത്തു. അതിൽ രൂപ സനാതൻ, രൂപ ഗോസ്വാമി, അതായത് നമ്മുടെ അമർ സന്തോഷ്, ഇപ്പോഴല്ല രൂപ സനാതൻ എന്നുള്ള പേര് പിന്നീട് ചൈതന്യ മഹാപ്രഭു കൊടുക്കുമ്പോഴാണ് രൂപ സനാതൻ ആകുന്നത്. അമർ സന്തോഷ് അനുപം, ഇങ്ങനെ 3 പേരാണ്. അങ്ങനെ ഇവരിവിടെ വന്നപ്പോൾ തന്നെ ഇവരുടെ ബുദ്ധി സാമർഥ്യത്തിൽ ആകൃഷ്ടനായിട്ട് നവാബ് ഹുസൈൻ ഷാ ഇവർക്ക് എന്താണ് കൊടുക്കുക? ഇവർക്ക് മുസ്ലിം നാമകരണം ചെയ്യും. അപ്പൊ ഇവരെ എങ്ങനെയാണ് അങ്ങോട്ട് വിളിച്ചോണ്ട് പോയത്? നിങ്ങൾ വന്നില്ല എന്നുണ്ടെങ്കിൽ ഈ കുലം തന്നെ നശിപ്പിക്കും, എല്ലാ ഹിന്ദുക്കളെയും കൊല്ലുകയും എല്ലാ പശുക്കളെയും വധിക്കുകയും നിങ്ങളുടെ ഈ ക്ഷേത്ര ആരാധന എല്ലാം നിർത്തുകയും ചെയ്യും. അപ്പൊ അങ്ങനെ കാരുണ്യം തോന്നി, ഈ മറ്റു ജീവജാലങ്ങളോടുള്ള കാരുണ്യം കൊണ്ടാണ്, മനസ്സില്ലാ മനസ്സോടു കൂടിയാണ് രൂപ സനാതനന്മാർ നവാബ് ഹുസൈൻ ഷായുടെ കൊട്ടാരത്തിൽ ജോലിക്ക് പോകുന്നത് തന്നെ. എന്നാൽ അദ്ദേഹം ഇവർക്ക് കൊടുത്തിരിക്കുന്ന ഇന്ദ്രന്റെ സ്ഥാനത്ത്, ഇന്ദ്രൻ ഇരിക്കുന്ന അത്രയും ഐശ്വര്യത്തോടു കൂടിയാണ് ഇവരെ അവിടെ നോക്കിക്കൊണ്ടിരുന്നത്. അവർക്ക് എല്ലാ സ്വാതന്ത്ര്യവും ഉണ്ടായിരുന്നു. ഒരിക്കലും നിങ്ങൾ എന്നെ വിട്ടു പോകരുത്, ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ നവാബ് ഹുസൈൻ ഷായുടെ ഒരു റിക്വസ്റ്റ്. നിങ്ങൾ എപ്പോഴും ഇവിടെ ഉണ്ടായിരിക്കണം, അവർക്ക് അവരുടേതായിട്ടുള്ള രീതിയിലുള്ള ആചാരവും എല്ലാം ചെയ്യാം, അവിടുത്തെ ഗവൺമെന്റ് കാര്യങ്ങളെല്ലാം നന്നായിട്ട് നോക്കും. അങ്ങനെ രൂപ സനാതന്മാർ വളരെ ബുദ്ധിമാന്മാരായിരുന്നു. അവരറിയാതെ ആ കൊട്ടാരത്തില് ഒരു കാര്യവും പോകില്ല. എല്ലാ കാര്യങ്ങൾക്കും ഈ 2 പേരെയാണ് നവാബ് ഹുസൈൻ ഷാ സമീപിക്കുന്നത്. അങ്ങനെ പക്ഷെ ഇവരുടെ മനസ്സിൽ എന്താണ്? എപ്പോഴും ഭഗവാനെ കുറിച്ചുള്ള ചിന്തകൾ മാത്രമാണ്. ഇപ്പോ വൃന്ദാവനത്തിന്റെ ഒരു പകർപ്പ് തന്നെ അവിടെ ഒരു സ്ഥലത്ത് അവര് സൃഷ്ടിച്ചു. ആ സ്ഥലമാണ് രാമകേളി. രാമകേളി എന്ന് പറയുന്ന വൃന്ദാവനത്തിന്റെ പകർപ്പാണ്. അത് നവവൃന്ദാവനം. അവിടെ എല്ലാ ശ്യാമകുണ്ട, രാധാകുണ്ട്, ലളിതാകുണ്ട്, ഗോവർദ്ധനം, യമുന, ഇതെല്ലാം അവര് അവിടെ നിർമ്മിച്ചു. അങ്ങനെ വൃന്ദാവനത്തിൽ താമസിക്കുന്ന രീതിയിലാണ് അവർ രാമകേളിയിൽ താമസിച്ചത്, രാമകേളി എന്ന സ്ഥലത്ത്. കൂടാതെ അവിടെ ഒരു വിഗ്രഹം സ്ഥാപിച്ചു. അതാണ് രാധാ മദൻ മോഹൻ വിഗ്രഹം. രാധാ മദൻ മോഹൻ വിഗ്രഹത്തിൽ എല്ലാ ദിവസവും 2 പേരും പുഷ്പമാല്യം അർപ്പിച്ച് ഭഗവാനോട് കരഞ്ഞു പ്രാർത്ഥിക്കും, എന്നാണ് ഞങ്ങളെ ഈ ബന്ധനത്തിൽ നിന്ന് മുക്തരാക്കുന്നത്, ഈ അഴുക്കിൽ നിന്ന്, ഈ മാംസം ഭക്ഷിക്കുന്ന എല്ലാരെയും ഇത്രയും ക്രൂരനായിട്ടുള്ള ഒരു ഭരണാധികാരിയുടെ കീഴിൽ സേവകരായിട്ട് നിൽക്കാൻ ഞങ്ങൾക്ക് ഒരു താല്പര്യവുമില്ല. ഭഗവാനെ ഞങ്ങൾക്ക് അങ്ങേ സേവിച്ചാൽ മതി, ഞങ്ങളെ രക്ഷിക്കണേ എന്ന് കരഞ്ഞു പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം നമ്മുടെ സനാതന ഗോസ്വാമിയുടെ സ്വപ്നത്തില് ചൈതന്യ മഹാപ്രഭു വരും. എന്നിട്ട് അദ്ദേഹം പറയും, നീ നിന്റെ സേവനം, നിന്റെ പ്രവർത്തികൾ നല്ല രീതിയിൽ ചെയ്യുക, പക്ഷെ ഒന്നിലും ബന്ധിക്കപ്പെടാതിരിക്കുക, ഒന്നിലും കുടുങ്ങാതിരിക്കുക, ഭൗതിക ലോകത്തിൽ കുടുങ്ങാതിരിക്കുക. ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് മലക്കുഴിയാണ്. ഈ മലത്തിലുള്ള പുഴു ആകാതിരിക്കുക, ഇവിടെ കുടുങ്ങാതെ ഇതിൽ നിന്നെല്ലാം വേറിട്ട് നിൽക്കുക എന്നൊരു ഉപദേശം ചൈതന്യ മഹാപ്രഭു കൊടുക്കും. ഉടനെ സനാതൻ ഗോസ്വാമി ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ഓടി രൂപ ഗോസ്വാമിയുടെ അടുത്ത് ചെന്നിട്ട് പറയും, ഞാൻ ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടു. അപ്പൊ രൂപ ഗോസ്വാമി പറയും, ഇതേപോലൊരു സ്വപ്നം ഞാനും കണ്ടു. ഇതിനർത്ഥം തീർച്ചയായിട്ടും നമുക്ക് ഇവിടുത്തെ സേവനം നിർത്തി നമുക്ക് പോണം. നമ്മൾ സേവിക്കേണ്ടത് ചൈതന്യ മഹാപ്രഭുവിനെയാണ്. അദ്ദേഹം രാധാകൃഷ്ണന്മാർ സ്വയം അവതരിച്ചതാണ്. ആ ചൈതന്യ മഹാപ്രഭുവിനെ അല്ലാതെ എന്തിനാണ് ഈ നവാബ് ഹുസൈൻ ഷായ്ക്ക് നമ്മൾ സേവനം ചെയ്യേണ്ടത്? അങ്ങനെ ഇവരുടെ ആഗ്രഹം അവരുടെ മാതാപിതാക്കളെ അറിയിച്ചു. അപ്പൊ ഇവരിപ്പോ ആരാണ്? രൂപ സനാതൻ, അതായത് അമർ സന്തോഷ് എന്ന് പറയുന്നത് ഇപ്പൊ പേര് ദബീർ ഖാസും സാക്കിർ മാലിക്കുമാണ്. ദബീർ ഖാസ് എന്ന് പറയുന്നത് നമ്മുടെ സനാതൻ രൂപ ഗോസ്വാമിയുടെ പേരാണ് ദബീർ ഖാസ്.
സാഖീർ മാലിക്, സനാതൻ ഗോസ്വാമി. അപ്പൊ ഈ രണ്ട് നാമങ്ങൾ ഒരു മുസ്ലിം നാമം കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ബഹുമതിയായിട്ടാണ് അവിടെ കൊടുക്കുന്നത്. മുസ്ലിമായിട്ട് ജനിച്ചവർക്ക് മാത്രമേ നാമം കൊടുക്കുന്നുള്ളൂ. അപ്പോ ഇവരോടുള്ള ആ ബഹുമാനം കൊണ്ട് നവാബ് ഹുസൈൻ ഖാൻ കൊടുക്കുന്ന ഒരു അവാർഡാണ് ഈ നാമം, ദബീർ ഖാസ്, സാഖീർ മാലിക്. അപ്പൊ ഈ രണ്ടുപേരുടെയും സ്വഭാവം തന്നെ നവാബ് ഹുസൈൻ ഷാ പറയുന്നുണ്ട്. ഇത്രയും ദയയും അനുകമ്പയും ഖുറാനിൽ പറഞ്ഞിട്ടുണ്ട്. ദയയും അനുകമ്പയും ആണ് ഒരു ശുദ്ധ മുസൽമാന്റെ സ്വഭാവ സവിശേഷത. അപ്പൊ ഈ ദയ അനുകമ്പയുടെ ആൾ രൂപമായിട്ട് വന്നിരിക്കുകയാണ് ദബീർ ഖാസും സാഖീർ മാലിക്കും. ഇവരല്ലേ യഥാർത്ഥത്തിലുള്ള മുസൽമാന്മാർ എന്ന് നവാബ് ഹുസൈൻ ഖാൻ വളരെ ഇഷ്ടമായിരുന്നു ഇവർ രണ്ടുപേരെയും. നവാബ് ഹുസൈൻ ഖാന് അപ്പൊ ഇവരുടെ അടുത്ത് പറയും, തീർച്ചയായിട്ടും ഒരു ദിവസം അള്ളാഹ് നിങ്ങൾക്ക് അനുഗ്രഹം തന്ന് അള്ളാഹ് നിങ്ങളിൽ പ്രത്യക്ഷപ്പെടും എന്ന് വരെ അദ്ദേഹം പറയും. അപ്പം അവരെ സംബന്ധിച്ച് അള്ളാഹ്ക്ക് രൂപമില്ല. അള്ളാഹ് എന്ന് പറഞ്ഞാൽ പ്രകാശമായിട്ടാണ്, അവരൊരു ബ്രഹ്മവാദികളാണ് പൊതുവെ മുസ്ലിംസ് ആരാധിക്കുന്നത്. എന്നിട്ടും നവാബ് ഹുസൈൻ ഖാൻ ഇങ്ങനെ പറയും. അപ്പോൾ നമ്മുടെ രൂപ സനാതന്മാർ, അതായത് ദബീർ ഖാസ്, സാഖീർ മാലിക്, ഇവര് ചിന്തിക്കും തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ആ ഭഗവാനെയാണ് കാണേണ്ടത്, ചൈതന്യ മഹാപ്രഭു, അദ്ദേഹത്തിന്റെ അടുത്താണ് ഞങ്ങൾക്ക് പോകേണ്ടത് എന്നിവരിങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ ഇവരുടെ പിതാവിന്റെ അടുത്ത് കാര്യം പറയും. അപ്പൊ പിതാവ് നേരത്തെ തന്നെ വളരെ നിരാശനായിട്ടിരിക്കുകയാണ്. കാരണം തന്റെ മക്കൾ ബ്രാഹ്മണരായിട്ട് പിറന്ന തന്റെ മക്കൾ ബ്രാഹ്മണരെ സേവിക്കാനും ഭഗവാനെ സേവിക്കാനും ഉള്ളതിന് പകരം ഈ മുസ്ലിം ഭരണാധികാരിയെ സേവിക്കാൻ പോയിരിക്കുന്നു. എന്നാൽ വലിയ ഐശ്വര്യത്തിലാണ് നിൽക്കുന്നതെങ്കിലും പിതാവ് അത്ര സന്തുഷ്ടനായിരുന്നില്ല തന്റെ മക്കളുടെ ആ ഒരു സ്ഥിതി കണ്ടിട്ട്. പക്ഷെ ഇപ്പോഴുള്ള മാതാപിതാക്കൾ എങ്ങനെയാണ്? വലിയ കോർപ്പറേറ്റില് എന്റെ മോൻ ഇവിടെയാണ് ജോലി ചെയ്യുന്നത്, ഈ വലിയ ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ്. അപ്പൊ ഗവൺമെന്റിന്റെ ഉദ്യോഗസ്ഥൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരുപാട് അഴിമതികളൊക്കെ ചെയ്യുന്നുണ്ടാവും. പക്ഷെ അതൊക്കെ ഒരു ക്രെഡിറ്റ് ആണ് മറ്റുള്ളവരുടെ. അതാണ് ഭൗതികവാദികളായിട്ടുള്ള മാതാപിതാക്കൾ. പക്ഷെ ഇത് ഒരു ബ്രാഹ്മണൻ, ഇത്രയും വൈഷ്ണവനായിട്ടുള്ള വ്യക്തിക്ക് ഈ ഐശ്വര്യങ്ങളൊന്നും താല്പര്യമില്ല. ഈ മുസ്ലിം ഭരണാധികാരിയുടെ കൂടെ സേവനം ചെയ്യുന്നത് ഇതിനാണ്, ഇതിന്റെ ആവശ്യം, ഇതിലും നല്ലത് മരണമല്ലേ എന്നുള്ള ചിന്താഗതിയാണ് പിതാവിനുള്ളത്. അപ്പോ ഇങ്ങനെ നമ്മൾ വിചാരിക്കും നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടാലേ നമുക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ, കഷ്ടപ്പെട്ട് പണിയെടുത്ത് പണം ഉണ്ടാക്കിയാലേ നമുക്ക് അന്നം കിട്ടത്തുള്ളൂ. ഇതാണ് നമ്മൾ എല്ലാവർക്കും പഠിപ്പിച്ചു കൊടുക്കുന്നത്. പ്രഭുപാദർ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്, ഇങ്ങനെ കഴുതയെ പോലെ പണിയെടുക്കാനുള്ളതല്ല ഈ മനുഷ്യജന്മം കഴുതയെ പോലെ പണിയെടുക്കാനല്ല, അത് ഭഗവാനെ മനസ്സിലാക്കി ഭഗവാനെ സേവനം ചെയ്യാനുള്ളതാണ്. 84 ലക്ഷം ജീവജാലങ്ങളിൽ വളരെ അപൂർവമായി കിട്ടുന്ന 4 ലക്ഷം ഹ്യൂമൻ സ്പീഷീസ്. അപ്പൊ അത് കിട്ടിയിട്ട് ഒരു മൃഗത്തിനെ പോലെ ജീവിക്കാനാണെങ്കിൽ നിങ്ങൾ ആ കിട്ടിയ ആ ജന്മം പാഴാക്കി കളയാണ്. ഇതിനൊരു ഉദാഹരണം പറയുന്നുണ്ട്. ഒരു മെർസിഡസ് ബെൻസ് കാറും ഒരു ട്രാക്ടറും. അപ്പൊ നമ്മൾ ഈ മെർസിഡസ് ബെൻസ് കാറ് വെച്ച് നെല്ല് ഇങ്ങനെ നമ്മള് ഈ ഉഴുന്നെടുക്കാനായിട്ട് നമ്മൾ ഈ മെർസിഡസ് ബെൻസ് ഉപയോഗിക്കുമോ? എന്നിട്ട് ട്രാക്ടർ ഉപയോഗിച്ച് വലിയ ദൂരയാത്രയിലൊക്കെ പോകാൻ ട്രാക്ടർ ഉപയോഗിക്കും. അതേപോലാണ് ഒരു മെർസിഡസ് ബെൻസ് പോലത്തെ ഒരു ശരീരമാണ് ഈ മനുഷ്യ ശരീരം. ആ മനുഷ്യ ശരീരം ഉപയോഗിച്ച് അത് ചെയ്യേണ്ട കാര്യം ചെയ്യാതെ ഇതുപോലെ വളരെ താഴ്ന്ന ലെവലിലുള്ള മൃഗങ്ങളെ പോലുള്ള പ്രവർത്തികളാണ് ചെയ്യുന്നത്. കൂടാതെ ബൈബിളില് ജീസസ് പറയുന്ന ഒരു വാചകങ്ങളുണ്ട്. അതായത് ഒരു ആഫ്രിക്കൻ ആനയ്ക്ക് ജീവിക്കാനാണെങ്കിൽ ഒരു ദിവസം 10 കിലോ അരി വേണം അതിന് കഴിയാൻ. അപ്പൊ ഈ 10 കിലോ അരി അത് ഭഗവാനെ വിളിക്കാതെ തന്നെ അതിന് കിട്ടുന്നുണ്ട്. എല്ലാ ദിവസവും അതിന് വേണ്ടുന്നതെല്ലാം ഭഗവാൻ കൊടുക്കുന്നുണ്ട്. കൂടാതെ ഒരു കറുത്ത ഉറുമ്പ് ഉറ്റാകൂരിരുട്ടിൽ ഒരു കറുത്ത കിണറ്റിൽ കറുത്ത പാറയുടെ പുറത്തിരിക്കുമ്പോ അതിന് വേണ്ട ഭക്ഷണം ഭഗവാൻ അത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് ഭഗവാനെ കുറിച്ചോ ദൈവത്തിനെ കുറിച്ചോ ഒന്നും അറിയാഞ്ഞിട്ട് തന്നെ, ദൈവത്തിനെ വിളിക്കാതെ തന്നെ അവർക്ക് വേണ്ടുന്നതെല്ലാം ഭഗവാൻ കൊടുത്തോണ്ടിരിക്കുകയാണ്.
അപ്പോൾ നാമം ജപിക്കുകയും ഭഗവാനെ കുറിച്ച് എന്നും കേൾക്കുകയും ഭഗവാന് വേണ്ടി സേവനം, ഭക്തിയുത സേവനം ചെയ്യുന്ന വ്യക്തിക്ക് ഭഗവാൻ കൊടുക്കാതിരിക്കുമോ? അപ്പം ആ സംശയം നമ്മൾ എപ്പോഴാണോ ഭഗവാൻ എനിക്ക് വേണ്ടി ഞാൻ ഈ ചെയ്യുന്നതിന് ഭഗവാൻ എന്നെ ശ്രദ്ധിക്കുന്നില്ല, ഭഗവാനൊക്കെ ഉണ്ടോ എന്നൊക്കെ, നമ്മൾ കഷ്ടപ്പെട്ടാലേ ജീവിക്കാൻ പറ്റൂ എന്നുള്ള ഒരു സംശയം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ഇങ്ങനെ കഷ്ടപ്പെട്ട് ഇങ്ങനെ ജീവിതം പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പൊ ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഭഗവാനിൽ സമർപ്പിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് വേണ്ടുന്നതെല്ലാം ഭഗവാൻ നമുക്ക് വേണ്ടുന്നത് നമ്മൾ സമർപ്പിച്ചില്ലെങ്കിലും ഭഗവാൻ തരുന്നുണ്ട്. നമുക്ക് ആവശ്യമുള്ളത് തരുന്നുണ്ട്, നമ്മുടെ ആർത്തിക്ക് വേണ്ടി അല്ല തരുന്നത്. എന്നാൽ പൂർണ്ണമായി ഭഗവാന് ശരണം പ്രാപിച്ച ഒരു വ്യക്തിക്ക് ഭഗവാൻ എന്താണ് അത്രയും ക്രൂരനാണോ? തന്റെ മക്കള് കഷ്ടപ്പെടുന്നത് കാണാൻ ഏതെങ്കിലും മാതാപിതാക്കൾ ആഗ്രഹിക്കുമോ? അപ്പൊ നമ്മൾ വിചാരിക്കും ജീവിതത്തിൽ എന്തെങ്കിലും ദുഃഖം വന്നപ്പോ, എന്നാലും ദൈവം എത്ര ക്രൂരനാണ്, ഇങ്ങനെയൊക്കെ എന്നോട് ചെയ്തല്ലോ, ദൈവം ഒന്നും ഇല്ല അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്നൊക്കെ ചിന്തിക്കും. ഏതെങ്കിലും മാതാപിതാക്കള് സ്വന്തം മക്കള് അവൻ അനുഭവിക്കട്ടെ, അവൻ കടന്ന് നരകിക്കട്ടെ എന്ന് ചിന്തിക്കുവോ? നമ്മളെ കാത്തിരിക്കുകയാണ് ഭഗവാൻ. ഈ നമുക്ക് വരുന്ന ഓരോ പ്രശ്നങ്ങളും നമ്മളുടെ ഓരോ എല്ലാം എന്താണ്, എല്ലാം നമ്മുടെ കർമ്മഫലമാണ്. ഭഗവാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല നമുക്കത് വരണമെന്ന്. പക്ഷെ നമ്മൾ ചെയ്ത പ്രവൃത്തിയുടെ ഫലം വന്ന് അതങ്ങ് പോവുകയാണ്. ഭഗവാൻ കാത്തിരിക്കുകയാണ്, എന്നാണ് നിങ്ങൾ വരിക, ജന്മജന്മാന്തരങ്ങളായിട്ട് നമ്മുടെ കൂടെ പരമാത്മാവായിട്ട്. നമ്മൾ ഏത് ശരീരം എടുക്കുമ്പോഴും, ഒരു പുഴുവിന്റെ ശരീരം എടുക്കുമ്പോഴും അതിന്റെ കൂടെ ഭഗവാൻ പരമാത്മാവായിട്ട് വരികയാണ്. അപ്പൊ ഇപ്പോൾ ഈ ഒരു ജന്മത്തില് കുറച്ച് നമ്മൾ മനസ്സിലാക്കി നമ്മൾ ആരാണ്, നമ്മൾ ഭഗവാന്റെ അംശമാണ്, ഭഗവാനെ സേവിക്കാനാണ് നമ്മളുടെ ഉദ്ദേശം, നമ്മളുടെ ജന്മ ഉദ്ദേശം എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി. നമ്മൾ ആത്മാവാണ്, നമ്മൾ സച്ചിദാനന്ദമാണ്, ഇങ്ങനെയൊക്കെ കുറെ ജ്ഞാനം നമുക്ക് കിട്ടി. അപ്പൊ അതനുസരിച്ച് നമ്മൾ ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ ഭഗവാൻ അതിന് സാഹചര്യം നമുക്ക് കൂടുതൽ കൂടുതൽ തന്നോണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ എപ്പോ ഭഗവാനെ നമുക്കറിയാം, ആ ശ്വേതോശ്വേതര ഉപനിഷത്തിൽ പറയുന്ന 2 കിളികൾ, ആ 2 കിളികൾ എന്ന് പറയുന്ന ഒന്ന് നമ്മൾ ജീവാത്മാവും പരമാത്മാവും. പരമാത്മാവ് നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും. നമ്മൾ തിരിഞ്ഞു നോക്കാതെ നമ്മൾ ഓരോ കർത്തവ്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. പക്ഷെ ഇപ്പൊ നമുക്ക് മനസ്സിലായി, നമ്മളുടെ അടുത്തൊരാള് നിന്ന് നമ്മള് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ പരമാത്മാവിനെ നമ്മൾ മനസ്സിലായി, അങ്ങനെ ഒരാളുണ്ട് എന്ന് ജ്ഞാനത്തിലൂടെ മനസ്സിലായി. പക്ഷെ അത് ആത്മസാക്ഷാത്കാരം ഇതുവരെ നേടിയിട്ടില്ലെങ്കിലും നമുക്ക് ആ ഒരു ജ്ഞാനം കിട്ടി. അപ്പൊ ഇപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്? ആ ഭഗവാനെ തിരിഞ്ഞു നോക്കാൻ തുടങ്ങി, ഭഗവാന് വേണ്ടി സേവനം ചെയ്യാൻ തുടങ്ങി, നാമം ജപിക്കാനും ഭഗവാന്റെ കുറിച്ച് കേൾക്കാനും, ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അങ്ങനെ നവവിധ ഭക്തിയെ കുറിച്ചൊക്കെ മനസ്സിലാക്കി നമ്മൾ ഭക്തിയുത സേവനം ചെയ്യുകയാണ്. അപ്പൊ അത് ചെയ്യുമ്പോ ഭഗവാൻ എന്താണ്, ഭഗവാൻ അപ്പോ നമുക്ക് കൂടുതൽ ഭക്തിയുത സേവനം ചെയ്യാനുള്ള സാഹചര്യങ്ങൾ നമ്മളെ ജീവിതത്തിൽ ഉണ്ടാക്കി തരും. നമ്മൾ എത്ര ആത്മാർത്ഥതയുണ്ടോ അതനുസരിച്ച് ഭഗവാൻ സാഹചര്യം ചെയ്തു തരും. അപ്പൊ നമ്മൾ ഒന്നിലും നാളെ ഞാൻ ഇനി എന്ത് ചെയ്യും, നാളത്തെ അന്നത്തിന്, അതാണ് ഭക്തന്മാർ പൂർണ്ണമായി ഭഗവാനെ സമർപ്പിച്ചിരിക്കുകയാണ്, തന്റെ ജീവിതം തന്നെ ഭഗവാന് സമർപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു കുടുംബത്തിലുള്ളതാണ് നമ്മുടെ രൂപ സനാതന ഗോസ്വാമിമാർ, ഇപ്പോ ധബീർ ഖാസും സാഖിർ മാലിക്കുമായി. അപ്പൊ അവരെങ്ങനെ ഇവിടെ നിന്ന് രക്ഷപ്പെടും എന്ന ചിന്തയിലാണ്. അങ്ങനെ 2 പേരും അമ്മയുടെ അടുത്ത് ചെല്ലും. അപ്പൊ അമ്മ പറയും, നിങ്ങൾ ഒരു കാര്യം ചെയ്യും, ചൈതന്യ മഹാപ്രഭുവിന് ഒരു കത്തെഴുതും, നിങ്ങളുടെ ഹൃദയം തുറന്ന് കത്തെഴുതും, അദ്ദേഹം നിങ്ങൾക്ക് മറുപടി തരും. അങ്ങനെ അവര് ആദ്യം ഒരു കത്തെഴുതും, രണ്ടാമതെഴുതും, മൂന്നാമതെഴുതും, കുറേ വട്ടം എഴുതിയിട്ടും ഒരു മറുപടിയും ചൈതന്യ മഹാപ്രഭുവിൽ നിന്ന് കിട്ടിയിട്ടില്ല. അങ്ങനെ അവസാനം ഒരു ദിവസം അവർക്കൊരു കത്ത് കിട്ടും. ആ കത്തിൽ ഒരു പാരഗ്രാഫാണ് എഴുതിയിരിക്കുന്നത് ചൈതന്യ മഹാപ്രഭു. അദ്ദേഹം എഴുതിയിരിക്കുന്നത് ഇതാണ്: എങ്ങനെയാണ് വിവാഹം കഴിച്ച ഒരു വിവാഹിതയായിട്ടുള്ള ഒരു യുവതി, ആ യുവതിക്ക് ഒരു കാമുകനുണ്ട്, പക്ഷെ അവൾ അവളുടെ ഭർത്താവിനെ സേവിക്കുന്നത് ഒരു സംശയത്തിനും ഇടപഴകാതെ പൂർണ്ണമായിട്ട് എല്ലാ സേവനവും പെർഫെക്റ്റ് ആയിട്ട് ഭർത്താവിനെ സേവിക്കുകയാണ്. അപ്പൊ പുറമേ നോക്കുമ്പോൾ ഇത്രയും നല്ല ഒരു ഭാര്യ ഈ ലോകത്തില്ല, അത്രയും നല്ല രീതിയിൽ ഭർത്താവിനെ സേവിക്കുകയാണ്. പക്ഷേ അവളുടെ മനസ്സിൽ എന്താണ്, എങ്ങനെ ഈ ഭർത്താവിനെ ഉപേക്ഷിച്ച് എന്റെ കാമുകന്റെ അടുത്ത് എത്താം, അതാണ്
ഈ ഈ സ്ത്രീ, വിവാഹിതയായിട്ടുള്ള സ്ത്രീ ചിന്തിക്കുന്നത്. ഇത്രയേ അദ്ദേഹം എഴുതിയിട്ടുള്ളൂ. അപ്പൊ ഇത് വായിച്ചപ്പോ രൂപസനാതനന്മാർക്ക് മനസ്സിലായി എന്താണ് ചൈതന്യ മഹാപ്രഭു ഉദ്ദേശിച്ചത് എന്ന്. ഇവിടെ പറയുന്ന ഭാര്യ, വിവാഹിതയായ ഭാര്യ എന്ന് പറയുന്ന ആരാണ്? ഊഹിക്കാൻ പറ്റുമോ? ചൈതന്യ മഹാപ്രഭു പറഞ്ഞ വിവാഹിതയായ ഭാര്യ എന്ന് ഉദ്ദേശിക്കുന്ന ആരാണ്? രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി. രൂപ സനാതന ഗോസ്വാമിമാരെയാണ് ഈ വിവാഹിതയായ ഭാര്യ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ പറയുന്ന ഭർത്താവ് ആരാണ്? ഭർത്താവ് ഗവൺമെന്റ്, ഏതാ മാതാജി? ജോലി കൊടുത്ത ആള്. അതായത് ഈ നവാബ് ഹുസൈൻ ഷാ, അതെ, ഈ രാജാവ്. അതെ, അപ്പൊ നവാബ് ഹുസൈൻ. ഇനി കാമുകൻ ആരാണ്? ഭഗവാൻ. ഭഗവാൻ, അതായത് ചൈതന്യ മഹാപ്രഭു. അപ്പൊ അതാണ് ഇവിടെ അദ്ദേഹം ഉദ്ദേശിച്ചത്. ഇത്രേ കാര്യം പറഞ്ഞോളൂ. അപ്പൊ രൂപ സനാതന ഗോസ്വാമിമാർക്ക് മനസ്സിലായി ഈ വിവാഹിതയായ ഭാര്യ എന്ന് പറയുന്നത് അവർ രണ്ടുപേരും. അപ്പൊ അവരിപ്പോ ആരുടെ ബന്ധനത്തിലാണ്? നവാബ് ഹുസൈൻ ഷായ്ക്ക് സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പുറമെ നല്ല രീതിയിൽ സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും, ഒരു സംശയവും ഇടകൊടുക്കാതെ. പക്ഷെ അവരുടെ ഉള്ളിൽ എങ്ങനെ ഇവിടുന്ന് ഇറങ്ങി പോകും, ഇവിടുന്ന് പോയി അവരുടെ ആ ഭാര്യ, വിവാഹിതയായ ഭാര്യ കാമുകന്റെ അടുത്ത് പോകാനായിട്ട് ചിന്തിക്കുന്ന പോലെ ഇവിടെ രൂപഗോസ്വാമിമാർ എന്താണ് ചിന്തിക്കുന്നത്? ഞങ്ങൾക്ക് ചൈതന്യ മഹാപ്രഭുവിന്റെ അടുത്ത് പോകണം. അങ്ങനെ ഈ ഒരു കത്ത് കിട്ടിയപ്പോൾ ഇവർക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം ഒന്നും സംഭവിച്ചില്ല. അവരുടെ മനസ്സ് കത്തുകയാണ്. ഓരോ ദിവസവും എങ്ങനെ ഇവിടുന്ന് പോകും എന്നുള്ള ചിന്തയിൽ അവര് ഉരുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ ചൈതന്യ മഹാപ്രഭു വൃന്ദാവനത്തിലേക്ക് യാത്ര തിരിക്കുന്നുണ്ട്. ഒരുപാട് ഭക്തന്മാരുമായിട്ട്, തന്റെ ശിഷ്യന്മാരും ഒക്കെ ആയിട്ട്, 10,000-20,000 ശിഷ്യന്മാരുമായിട്ട് വൃന്ദാവനത്തിൽ പോകാനായിട്ട് എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നരസിംഹാനന്ദ ബ്രഹ്മാചരി അപ്പൊ അദ്ദേഹം, നരസിംഹാനന്ദ ബ്രഹ്മചാരി, അദ്ദേഹത്തിന്റെ ഒരു സേവനം എന്താന്ന് പറഞ്ഞാൽ അദ്ദേഹം മാനസികമായിട്ടാണ് സേവനങ്ങൾ ചെയ്യുന്നത് ഭഗവാന്. മാനസിക സേവ എന്ന് പറഞ്ഞാൽ ഇപ്പോ ഭഗവാന് ഫുഡ് ഓഫർ ചെയ്യുന്നു, അതാണ് സേവ എങ്കിൽ ഇദ്ദേഹം എന്താണ് മാനസികമായിട്ട് ചിന്തിക്കുന്നത്? അദ്ദേഹം ഉടനെ കടയിൽ പോയി സാധനങ്ങൾ വാങ്ങിക്കുന്നു, അത് വീട്ടിൽ കൊണ്ടുവരുന്നു, അതവിടെ വെച്ച് പാത്രമെടുത്തു, അതെടുത്ത് വെച്ചു, കഴുകുന്നു, അരിയുന്നു, അത് പാത്രം വെച്ചു, അടുപ്പ് കത്തിച്ചു, അതിൽ കുക്ക് ചെയ്യുന്നു. ഇതെല്ലാം നമ്മൾ എന്തൊക്കെ പ്രവർത്തികൾ ചെയ്യും, അങ്ങനെ ഓരോ കാര്യങ്ങളും ഇദ്ദേഹം മാനസികമായിട്ടാണ് സേവനം ചെയ്യുന്നത്. അപ്പൊ ഇദ്ദേഹം ചൈതന്യ മഹാപ്രഭു വൃന്ദാവനത്തിൽ പോന്നു എന്ന് അറിഞ്ഞപ്പോ ഈ നരസിംഹാനന്ദ ബ്രഹ്മചാര്യ അദ്ദേഹം എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കണ്ണടച്ച് ഭഗവാനെ ഇങ്ങനെ ധ്യാനിക്കുകയാണ്. എന്താണ് ചെയ്യുന്നത്? അദ്ദേഹം പോകുന്ന വഴിയെല്ലാം അലങ്കരിക്കുകയാണ്. അതാണ് ഇദ്ദേഹം മാനസികമായിട്ട് ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. പോകുന്ന വഴികളിൽ എല്ലാം വൃത്തിയാക്കി, അവിടെ മരങ്ങളെല്ലാം വളർത്തുന്നു, അവിടെ പക്ഷികള്, മാനുകൾ വരുന്നതും, പിന്നെ പശുക്കൾ, നല്ല മയിലുകളുള്ള സ്ഥലം, കൂടാതെ അവിടെ അടുത്തൊക്കെ ഓരോ കുളങ്ങളൊക്കെ നിർമ്മിക്കുന്നു. അപ്പൊ ആ കുളത്തില് താമര വിരിയുന്നു, താമരയൊക്കെ ഉള്ള ഒരു കുളം. കൂടാതെ ഇദ്ദേഹം ചൈതന്യ മഹാപ്രഭു നടന്നു പോകുന്ന സ്ഥലങ്ങളില് ഈ പൂക്കളൊക്കെ ഇട്ട് അദ്ദേഹത്തിന്റെ കാൽപാദങ്ങൾക്ക് മൃദുലത കിട്ടാനായിട്ട് പൂക്കൾ അർപ്പിക്കുന്നു. അങ്ങനെ ഒരു സ്ഥലം എത്തിയപ്പോ കനൈ നാട്യശാല, ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തിലെത്തിയപ്പോ ഇദ്ദേഹത്തിന് പിന്നെ ധ്യാനിക്കാൻ പറ്റുന്നില്ല. അവിടെ വെച്ച് സ്റ്റക്കായി പോവുകയാണ്. പിന്നെ അങ്ങോട്ട് നീങ്ങുന്നില്ല ഇദ്ദേഹത്തിന്. അങ്ങനെ അദ്ദേഹത്തിന്റെ ധ്യാനം മുറിയുന്നു. അങ്ങനെ അദ്ദേഹം മറ്റു ഭക്തന്മാരുടെ അടുത്ത് പറയും, ചൈതന്യ മഹാപ്രഭു വൃന്ദാവനത്തിൽ പോകില്ല, അദ്ദേഹം കനൈ നാട്യശാലയിൽ എത്തിയിട്ട് തിരിച്ചു വരും എന്ന് ഇവര് പറയും. അപ്പൊ ബാക്കിയുള്ളവർ വിചാരിക്കും, അതെന്താ പോവാത്തത്? അദ്ദേഹം പോകാനായിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ചെയ്യുവാണല്ലോ എന്ന് പറയും. അങ്ങനെ നമ്മുടെ ചൈതന്യ മഹാപ്രഭു വൃന്ദാവനത്തിലേക്ക് യാത്ര തിരിച്ചു. 10,000-20,000 ഭക്തന്മാരുമായിട്ട് യാത്ര തിരിക്കുകയാണ്. അപ്പൊ ഇദ്ദേഹം യാത്ര തിരിക്കുമ്പോ ഇടയ്ക്ക് വെച്ച് വഴി തെറ്റി എന്നുള്ള ധാരണയില് അദ്ദേഹം പോകുന്നത് രാമകേളിയിലാണ്. ആരാണ് രാമകേളിയിലുള്ളത്? നമ്മുടെ രൂപസനാതനന്മാർ. അപ്പൊ ഈ രാമകേളിയിലോട്ട് പോകുമ്പോ പുറമേ കാണുമ്പോൾ വിചാരിക്കും വഴി തെറ്റി അങ്ങോട്ടങ്ങ് യാത്ര തിരിച്ചതാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ഉദ്ദേശം എന്താണ്? രൂപസനാതന്മാർക്ക് അനുഗ്രഹം കൊടുക്കാൻ, അവരെ ഈ ബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കാനായിട്ടാണ് അദ്ദേഹത്തിന്റെ അങ്ങോട്ട് യാത്ര തിരിച്ചത്.
അങ്ങനെ ചൈതന്യ മഹാപ്രഭുവും തന്റെ ഭക്തന്മാരും കർത്താലും മൃദംഗവും എല്ലാം ആ ഉപയോഗിച്ച് നാമസങ്കീർത്തനം നടത്തി രാമകലിയിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പൊ ഈ രാമകലിയിൽ പ്രവേശിച്ചപ്പോ നവാബ് ഹുസൈൻ ഷായ്ക്ക് ആകെ ഒരു സംശയം തോന്നി. തന്റെ ഭടന്മാരെ വിട്ട് എന്താണ് അവിടെ നടക്കുന്നത്, പോയി നോക്കാൻ പറയും. അപ്പൊ അവര് പോയി നോക്കുമ്പോൾ ഒരു സന്യാസിയും കുറെ ശിഷ്യന്മാരും എല്ലാരും കൂടെ ഇങ്ങനെ കീർത്തനങ്ങൾ പാടിയും നൃത്തം ചെയ്തുകൊണ്ട് നിൽക്കുന്നു. ഉടനെ തന്നെ നമുക്ക് അവരെ ഇവിടെ നിന്ന് അവരെ മുന്നോട്ട് വരാൻ സമ്മതിക്കല്, ഇവിടെ തന്നെ നിർത്തണം എന്ന് ഇവര് പറയും. അപ്പൊ നവാബ് ഹുസൈൻ ഷാ തന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു സഹകാരിയാണ് കേശവ. അപ്പോ കേശവന്റെ അടുത്ത് ചോദിക്കും, ആരാണ് നമ്മളെ ഈ സ്ഥലത്തോട്ട് കയറി വരുന്നത്? അപ്പൊ കേശവൻ അറിയാം ഇത് ചൈതന്യ മഹാപ്രഭു ആണെന്ന്. എന്നാൽ ഈ നവാബ് ഹുസൈന്റെ മനസ്സും കേശവൻ അറിയാം. അപ്പൊ കേശവൻ വിചാരിക്കും, ഇനി ഞാൻ ചൈതന്യ മഹാപ്രഭു ആണെന്ന് വല്ലതും പറഞ്ഞ ഇയാൾ ഉടനെ ഭക്തന്മാരെയൊക്കെ ഉപദ്രവിക്കുകയും ഒക്കെ ഓർഡർ ചെയ്ത എന്ത് ചെയ്യും? അപ്പൊ ഇദ്ദേഹം പറയും, അതെനിക്ക് തോന്നുന്നു എന്തോ സ്വയം സന്യാസിയാന്ന് ധരിച്ച് കുറെ ഭക്തന്മാരും ഒക്കെ ഇങ്ങനെ രണ്ടുമൂന്ന് ഭക്തന്മാരൊക്കെ നടന്നു വരുന്നതാണ്, നമ്മളത് ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല, നമ്മളത് അങ്ങോട്ട് മൈൻഡ് ചെയ്യണ്ട, അവരങ്ങ് പൊയ്ക്കോളും എന്നുള്ള രീതിയിൽ പറയും. അപ്പൊ നവാബ് ഹുസൈൻ ഷാ പറയും, ഇല്ല, ഇത് ചൈതന്യ മഹാപ്രഭു ആണ്, എനിക്കറിയാം, അദ്ദേഹം ദൈവമാണ്, അദ്ദേഹത്തിനെ നോക്കൂ എത്ര ചൈതന്യമാണുള്ളത്, 2-3 ഭക്തന്മാരല്ല, 10-20,000 ഭക്തന്മാരുമായിട്ടാണ് വരുന്നത്. ഇത് അള്ളാഹ് തന്നെ പ്രത്യക്ഷപ്പെട്ടതാണ്, അദ്ദേഹത്തിന് അത്രയും തേജസ്സാണ്, എത്ര മനോഹരമാണ്, അദ്ദേഹത്തിന്റെ മുഖത്തെ നോക്കുമ്പോൾ തന്നെ എനിക്ക് കണ്ണെടുക്കാൻ തോന്നുന്നില്ല, അത്ര ചൈതന്യമാണെന്ന് പറയും. അങ്ങനെ നവാബ് ഹുസൈൻ ഷാ ഉടനെ ഓർഡർ ചെയ്യും, ആരും ഈ നാമസങ്കീർത്തനത്തിനെ നിർത്താൻ പാടില്ല, ആരാണോ നിർത്തുന്നത് അവനെ ആയിരിക്കും ഞാൻ അടിക്കുന്നത്, ഈ നാമസങ്കീർത്തനം തുടർന്നുകൊണ്ടേ ഇരിക്കട്ടെ, ഹരിനാമം തുടരട്ടെ എന്ന് അദ്ദേഹം പറയും. അപ്പൊ രൂപസനാതന്മാർ ഈ വിവരം അറിയും. എന്നാൽ അവർക്കറിയാം ഈ നവാബ് ഹുസൈൻ ഷാ ഇങ്ങനൊക്കെ പറഞ്ഞാലും ഏത് നിമിഷമാണ് മനസ്സ് മാറുന്നതെന്ന് പറയാൻ പറ്റില്ല. ഇതേപോലെയാണ് നമ്മളെ കംസൻ എങ്ങനെയായിരുന്നു? കംസൻ ആദ്യം ദേവകിയുടെ അടുത്ത് പറയും, ദേവകി വസുദേവരുടെ അടുത്ത് പറയും, നിങ്ങൾ ഈ കുട്ടിയല്ല ഞങ്ങൾക്ക് നിന്റെ 8ാമത്തെ പുത്രനല്ലേ എന്നെ കൊല ചെയ്യാൻ വരുന്നത്, ഈ കുട്ടിയുമായിട്ട് നിങ്ങൾ പോയി താമസിച്ചോളൂ എന്ന് പറഞ്ഞു വിട്ടതാണ്. പിന്നീടാണ് വീണ്ടും മനസ്സ് മാറി കുഞ്ഞുങ്ങളെ കൊല്ലുന്നതും ജയിലിൽ പിടിച്ചിടുകയൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഈ കംസൻ മാത്രമല്ല, പല ആൾക്കാര് നമുക്ക് അറിയാം, പല രാക്ഷസന്മാരും, ഈ ഹിരണ്യകശിപു, രാവണൻ, കംസൻ, ഇവർക്കെല്ലാം ഫിലോസഫി അറിയാം. ഇപ്പൊ ഹിരണ്യകശിപു തന്നെ ഹിരണ്യാക്ഷൻ വധിക്കപ്പെട്ടപ്പോ തന്റെ അമ്മയും ഹിരണ്യാക്ഷന്റെ ഭാര്യയും എല്ലാരെയും സമാധാനിപ്പിക്കുന്നുണ്ട്. ഇത് ആത്മാവിന്റെ കുറിച്ച് ഘോരമായിട്ടാണ് പ്രസംഗിക്കുന്നത് ഹിരണ്യകശിപു. അവിടെ ഒരു കഥ പറയുന്നുണ്ട്, എന്താണ്, ഒരു കുട്ടിയായിട്ട് നമ്മുടെ യമൻ ഒരു രാജാവ് മരിക്കുമ്പോൾ ഭാര്യമാരെല്ലാം വാവിട്ട് കരയും. ആ വാവിട്ട് കരയുമ്പോ അവരെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് യമൻ ഒരു കുട്ടിയുടെ വേഷത്തിൽ വരുന്നത്. ഈ കഥയൊക്കെ ആരാ പറയുന്നത്? ഹിരണ്യകശിപു. ആ ഹിരണ്യകശിപു ഭക്തനാണോ? കാര്യം അപ്പൊ ഭക്തൻ എന്ന് പറഞ്ഞാൽ കുറെ ഫിലോസഫി അറിയാൻ, കുറെ ജ്ഞാനങ്ങൾ ഉണ്ടെന്ന് പറയുന്നതല്ല ഭക്തൻ. അറിയുന്ന കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമ്പോഴാണ് ഭക്തനാകുന്നത്. ഇപ്പോ നമ്മള് ഭാഗവതം വായിക്കാനായിട്ട് നമ്മൾ വായനക്കാരെ വിളിക്കും. അപ്പൊ വായനക്കാരെന്ന് പറയുമ്പോൾ അവര് പ്രൊഫഷണൽ ആയിട്ട് അത് ചെയ്യുന്നതാണ്. നല്ല രീതിയിലായിരിക്കും അവർ വായിക്കുകയും അതിനെക്കുറിച്ച് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അവരുടെ പ്രവൃത്തി എങ്ങനെയാണ്? ഇതെല്ലാം വായിച്ചിട്ട് അവര് അപ്പുറത്ത് കടയിൽ പോയി ചായ കുടിക്കും, അല്ലെങ്കിൽ നോൺ വെജ് ഒക്കെ കഴിക്കും. അപ്പൊ ഇതാണ് ഫിലോസഫി അറിയാമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ജീവിതത്തിൽ പ്രാവർത്തിയാക്കണം. നമ്മൾ ആ ഫിലോസഫിയിലൂടെ ജീവിക്കണം. അതായിരിക്കണം നമ്മുടെ ജീവിതം. അപ്പൊ നമ്മുടെ രൂപക സനാതന്മാർക്ക് നവാബ് ഹുസൈൻ ഷായുടെ സ്വഭാവം നന്നായിട്ട് അറിയാം. ഏത് നിമിഷമാണ് ഈ വ്യക്തിയുടെ മനസ്സ് മാറി ഇനി ഇവിടെ എല്ലാം കുഴപ്പമുണ്ടാക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ഇവരെന്ത് ചെയ്യും? രണ്ടുപേരും വേഷം മാറിയിട്ട് പല്ലുകൾക്കിടയില് ഒരു പുല്ല് ഇങ്ങനെ കടിക്കും. അത് നമ്മൾ പല ആചാര്യന്മാരുടെ ഭജനയിലും കാണാം. ഞാൻ അത്രയും പതീതനാണ്, വായില് പല്ലുകൾക്കിടയിൽ ഒരു പുല്ല് വെച്ച് ഞാൻ അങ്ങയുടെ കാൽപാദം വന്ദിക്കുന്നു എന്നൊക്കെ പറയുന്ന നമ്മുടെ ഭക്തിവിനോദ് ഠാക്കൂറിന്റെ ഒക്കെ ഭജൻസ് എടുത്താൽ അദ്ദേഹം ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ മിക്ക ഭജൻസിലും ഉണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? പല്ലിന്റെ ഇടയില് ഇങ്ങനെ പുല്ല് വെച്ച് വിനീതനായിട്ട്
വിനയാന്വിതരായിട്ട് രണ്ടുപേരും ചൈതന്യ മഹാപ്രഭുവിന്റെ അടുത്ത് സമീപിക്കാൻ ചെല്ലുകയാണ്. അപ്പൊ ഇതിന്റെ അർത്ഥം എന്താന്ന് പറഞ്ഞാൽ അതിന് 3 അർത്ഥങ്ങളുണ്ട്. ഒന്ന്, ഈ ഭക്തൻ മനസ്സിലാക്കുന്നു താൻ അത്രയും പാപിയാണ്, അതുകൊണ്ട് അടുത്ത ജന്മം താൻ ഒരു മൃഗമായിരിക്കും, വായില് പുല്ലും ചവച്ചുകൊണ്ടിരിക്കുന്ന ഒരു മൃഗമായിട്ടായിരിക്കും താൻ ജനിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ആ പുല്ല് വായിൽ വെച്ച് അത്രയും വിനീതനായിട്ട്, ഞാൻ അത്രയും പതീതനാണ്, എന്നേക്കാൾ പാപിയായിട്ടുള്ള ആരുമില്ല, എന്നെ സ്വീകരിക്കണമേ എന്ന് അപേക്ഷിക്കുന്ന ആ ഒരു മൂഡാണ്. ഇനി രണ്ടാമത്തെ അർത്ഥം എന്താന്ന് പറഞ്ഞാൽ, പല്ലിൽ ഇങ്ങനെ പുല്ല് കടിച്ചു വെച്ചിരിക്കാന്ന് പറഞ്ഞാൽ വാ തുറക്കാൻ പറ്റില്ല. അപ്പോ ഞാൻ ഒന്നും സംസാരിക്കുന്നില്ല, ഞാൻ ഒന്നും പറയുന്നില്ല, അങ്ങ് എന്ത് പറഞ്ഞാലും അതെന്റെ ഹൃദയത്തിലേക്ക് ഞാൻ സ്വീകരിക്കുകയാണ്. കൂടാതെ മറ്റൊരർത്ഥം എന്ന് പറഞ്ഞാൽ, അങ്ങേക്ക് എന്തും എന്നെ ചെയ്യാം, അങ്ങേക്ക് എന്നെ ശിക്ഷിക്കാം, എന്നെ വഴക്കു പറയാം, എനിക്ക് ഇതിന് ഒരു ജസ്റ്റിഫിക്കേഷനും എന്താ നമുക്ക് എന്തെങ്കിലും നമ്മൾ ആരെങ്കിലും കുറ്റം പറഞ്ഞാൽ നമുക്ക് പല ന്യായീകരണങ്ങൾ കാണും. എനിക്ക് ഒരു ന്യായീകരണവും ഇല്ല, അങ്ങേക്ക് എന്ത് വേണമെങ്കിലും എന്നെ ശിക്ഷിക്കാം, അത്രയും പാപികളാണ് ഞാൻ എന്നുള്ള അത്രയും വിനീതനായിട്ടുള്ള ഭാവത്തിലാണ് രൂപസനാതന്മാർ ചൈതന്യ മഹാപ്രഭുവിനെ കാണാനായിട്ട് ചെല്ലുന്നത്. അപ്പൊ അവിടെ ചൈതന്യ മഹാപ്രഭുവിന്റെ കൂടെ നിത്യാനന്ദ പ്രഭുവും ഹരിദാസ് താക്കൂറും ഉണ്ടായിരുന്നു. അപ്പൊ അവർ രണ്ടുപേരും ഈ പല്ലിന്റെ ഇടയിൽ പുല്ലും വെച്ച് കഴുത്തിൽ ഒരു തുണിയും ചുറ്റിയാണ് ചെല്ലുന്നത്. കഴുത്തിൽ തുണി ചുറ്റി ഇങ്ങനെ ചെല്ലുക എന്ന് പറഞ്ഞാൽ ഒരു വളർത്തു നായയുടെ കഴുത്തിൽ തൊടല് വെച്ച് നമ്മളിങ്ങനെ കെട്ടുന്ന പോലെ. അപ്പൊ ഞങ്ങൾ അത്രയും അങ്ങയുടെ ഒരു വളർത്തു നായയാണ് ഞങ്ങൾ എന്നുള്ള ഭാവത്തിലാണ് ചെല്ലുന്നത്. അപ്പൊ ആദ്യം ഇവര് നിത്യാനന്ദ പ്രഭുവിനെയും ഹരിദാസ് താക്കൂറിനെയാണ് സമീപിക്കുന്നത്. അപ്പൊ രണ്ടുപേരെയും നിത്യാനന്ദ പ്രഭു സ്വീകരിക്കുകയും നിത്യാനന്ദ പ്രഭു തന്റെ കാൽപാദം വെച്ച് ഇവരുടെ തലയിൽ വെച്ച് അനുഗ്രഹിക്കും. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ചൈതന്യ മഹാപ്രഭുവിന്റെ ശരണം ലഭിക്കും എന്ന് അനുഗ്രഹിക്കും. അങ്ങനെ അവരെ അകത്ത് കയറി ചൈതന്യ മഹാപ്രഭുവിനെ കണ്ട ഉടനെ അവിടെ ദണ്ഡ നമസ്കാരം ചെയ്യാണ്. അപ്പൊ ചൈതന്യ മഹാപ്രഭു, ഞങ്ങൾ വളരെ പാപികളാണ്, ജഗായി മതായിയേക്കാളും പാപികളാണ് ഞങ്ങൾ, അവര് മായാപൂർ ധാമിലെങ്കിലും താമസിക്കുന്നുണ്ട്, നമ്മൾ അത്ര പതീതരാണ്, ഞങ്ങൾ നാമാപരാധം ചെയ്യുന്നു, ബ്രാഹ്മണരെ സേവിക്കാൻ അപരാധം ചെയ്യുന്നു, ഭക്തന്മാരിൽ അപരാധം ചെയ്യുന്നു, ഈ വേദങ്ങളെ നശിപ്പിക്കുന്ന ഒരു വ്യക്തിക്ക് സേവനം ചെയ്യുന്ന പതീതരാണ് ഞങ്ങൾ, ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് രൂപഗോസ്വാമിയും സനാതന ഗോസ്വാമിയും പ്രാർത്ഥിക്കുകയാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ അടുത്ത്. കൂടാതെ അവര് ഓരോരുത്തരും രൂപഗോസ്വാമിയും സനാതന ഗോസ്വാമിയും ഓരോരുത്തരായിട്ട് ചൈതന്യ മഹാപ്രഭുവിന്റെ അടുത്ത് അപേക്ഷിക്കുന്നുണ്ട്. അപ്പൊ ഈ വാക്കുകൾ കേട്ടിട്ട് ചൈതന്യ മഹാപ്രഭുവിന്റെ കണ്ണീര് വരികയാണ്. നിങ്ങൾ ഇത്രയും വിനയം, നിങ്ങളുടെ ഈ വിനയം എന്റെ ഹൃദയത്തെ ഭേദിക്കുകയാണ്. നിങ്ങൾ രണ്ടുപേരെയും ഞാൻ എന്റെ ഹൃദയം നിറഞ്ഞ് സ്വീകരിക്കുന്നു. ജന്മജന്മാന്തരങ്ങളായിട്ട് നമ്മൾ ബന്ധപ്പെട്ടിരിക്കുന്നു. ഒരിക്കലും ആർക്കും നമ്മളെ വേർതിരിക്കാൻ കഴിയില്ല. പെട്ടെന്ന് തന്നെ ഈ കുരുക്കിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷ നേടാൻ സാധിക്കും. ഞാൻ നിങ്ങൾക്ക് അനുഗ്രഹം തരും, നിങ്ങൾക്ക് ആ ശക്തി തരും. എന്റെ ദൗത്യം പൂർത്തീകരിക്കാൻ നിങ്ങളുടെ ആവശ്യമുണ്ട്. നിങ്ങളെ വൃന്ദാവനത്തിൽ എന്നെ സഹായിക്കണം. നിങ്ങൾ ഇപ്പോൾ കാണപ്പെടാതിരിക്കുന്ന ധാമുകളൊക്കെ പുനരുദ്ധീകരിക്കണം, ബുക്കുകൾ എഴുതണം, ക്ഷേത്രങ്ങൾ പണിയണം, വിഗ്രഹ ആരാധനകൾ നടത്തണം. അങ്ങനെ ഒരുപാട് ദൗത്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. പെട്ടെന്ന് തന്നെ നിങ്ങൾ ഈ ബന്ധനത്തിൽ നിന്ന് മുക്തരാകുമെന്ന് അനുഗ്രഹിക്കും. അങ്ങനെ ചൈതന്യ മഹാപ്രഭു തന്റെ താമരയിതൾ പോലത്തെ അദ്ദേഹത്തിന്റെ കാൽപാദം രൂപസനാതന്മാരുടെ തലയിൽ വെച്ച് അനുഗ്രഹിക്കും. എന്നിട്ട് ദബീർ കാസിന്റെ അടുത്ത് പറയും, ഇന്നു മുതൽ നീ രൂപഗോസ്വാമിയാണ്. സാഖീർ മാലിക്കിന്റെ അടുത്ത് പറയും, ഇന്നു മുതൽ നിന്റെ പേര് സനാതന ഗോസ്വാമി എന്നാണ്. അങ്ങനെ സനാതന രൂപ ഗോസ്വാമിമാർ കരഞ്ഞ് ഭഗവാന്റെ അനുഗ്രഹം നേടി. എന്നിട്ട് സനാതന ഗോസ്വാമി ഈ ചൈതന്യ മഹാപ്രഭുവിന്റെ അടുത്ത് ഒരു അപേക്ഷ പറയും, കരഞ്ഞുകൊണ്ട് പറയും, ഞാൻ അറിഞ്ഞു അങ്ങ് വൃന്ദാവനത്തിൽ യാത്ര ചെയ്യുകയാണ്. എന്റെ വിനീതമായിട്ടുള്ള ഒരു അപേക്ഷയാണ്, അങ്ങ് ഇപ്പോൾ ഈ ഇത്രയും ഭക്തന്മാരുമായിട്ട് 20,000 ഭക്തന്മാരുമായിട്ട് വൃന്ദാവനത്തിൽ പോകരുത്. വൃന്ദാവനത്തിൽ പോയാൽ അനാവശ്യമായിട്ടുള്ള ഒരു പൊതുജന ശ്രദ്ധ അങ്ങേക്ക് വരും.
അങ്ങ് വൃന്ദാവനത്തിൽ 1-2 ഭക്തന്മാരുമായിട്ട് പോവുക. അപ്പോൾ വൃന്ദാവനത്തെ കൂടുതൽ ആസ്വദിക്കാൻ സാധിക്കും എന്ന് ഒരു ചൈതന്യ മഹാപ്രഭുവിന്റെ അടുത്ത് സനാതന ഗോസ്വാമി അപേക്ഷിക്കും. അപ്പൊ ചൈതന്യ മഹാപ്രഭു ആ അപേക്ഷ സ്വീകരിക്കും. അങ്ങനെ അടുത്ത ദിവസം അദ്ദേഹം വീണ്ടും വൃന്ദാവനത്തിലേക്ക് പോകാനായിട്ട് ചെല്ലും. അങ്ങനെ കനൈ നാട്യശാലയിൽ എത്തുമ്പോ അദ്ദേഹം മനസ്സിലാക്കും, ഈ 10,000-കണക്കിന് വരുന്ന ഭക്തന്മാരെല്ലാം ഇങ്ങനെ നടന്നു വരുമ്പോ അവിടുത്തെ പുല്ലുകളും അവിടുത്തെ മരങ്ങളും എല്ലാം ഇങ്ങനെ ചവിട്ടി മെതിച്ചാണ് വരുന്നത്. ഇത്രയും ആൾക്കാർ ഇങ്ങനെ കൂട്ടത്തോടെ വരികയാണല്ലേ. അപ്പൊ ഇത് വൃന്ദാവനത്തെയും അത് ബാധിക്കും. അപ്പൊ അദ്ദേഹം പറയും, നമുക്കിനി ഞാനിനി വൃന്ദാവനത്തിൽ പോകുന്നില്ല, സനാതന ഗോസ്വാമി പറഞ്ഞത് തന്നെയാണ് ശരി, ഞാൻ തിരിച്ച് പുരി ജഗന്നാഥിലേക്ക് പോവുകയാണ്. അപ്പൊ ഇത് ആരാണ് നേരത്തെ പ്രഡിക്റ്റ് ചെയ്തത്? നരസിംഹാനന്ദ ബ്രഹ്മചാരി. അപ്പൊ അദ്ദേഹം നേരത്തെ ആ മാനസികമായി ധ്യാനിച്ചപ്പോഴേ കണ്ടു. ഇവിടെ എത്തിയപ്പോ അദ്ദേഹത്തിന്റെ ധ്യാനം മുറിഞ്ഞു. അപ്പോഴേ അദ്ദേഹം പറഞ്ഞു, കനൈ നാട്യശാലയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹം തിരിച്ചു വരും, വൃന്ദാവനത്തിൽ പോവുകയില്ല എന്നോ. അപ്പം ഭക്തന്മാരെല്ലാം അതിശയിച്ചു പോയി. അദ്ദേഹം ജഗന്നാഥ് പുരി പോയി. കൂടാതെ ഇദ്ദേഹത്തിന്റെ ഈ പ്രഡിക്ഷൻ തന്നെ അപ്പൊ അത്രയും ഭക്തനായതുകൊണ്ട് ഇദ്ദേഹത്തിന് മനസ്സിലാക്കാൻ സാധിച്ചു. അങ്ങനെ ജഗന്നാഥ് പുരിയിൽ എത്തിയപ്പോ ചൈതന്യ മഹാപ്രഭു രൂപ സനാതനന്മാരെ കുറിച്ച് പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. എത്ര ജ്ഞാനികളാണ്, എത്ര സൗന്ദര്യമാണ്, എത്ര പഠിപ്പുള്ളവരാണ്, എത്ര ശക്തിയുള്ളവരാണ്, അവരെ എത്ര വിനീതരാണ് അവരുടെ ആ എന്താണ് തൃണാദപി സുനീചന, അതിനുള്ള ഉത്തമ ഉദാഹരണമാണ് രൂപ സനാതന്മാർ. അവര് സ്വന്തം കുറ്റങ്ങൾ, അവര് ഒരു കുറ്റം പോലും ഇല്ലാത്തവരാണ്. എന്നിട്ട് സ്വന്തം കുറ്റങ്ങൾ കണ്ടുപിടിച്ച് പറയുകയാണ്. പെട്ടെന്ന് തന്നെ അവർ എന്റെ സേവനത്തിലേക്ക് വരുന്നതാണ് എന്ന് പറയും. അപ്പൊ രൂപസനാതന്മാർ അവിടെ എന്താണ് ചെയ്യുന്നത്? ആകെ വിരളി പിടിച്ചിരിക്കുകയാണ്. ഓരോ ദിവസവും നാമകളിയിൽ നിൽക്കുമ്പോ ചൈതന്യ മഹാപ്രഭുവിന്റെ ആ കാരുണ്യം എന്ന് കിട്ടും, അദ്ദേഹം പറഞ്ഞ ആ ദിവസം എന്ന് വരും എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ രൂപ ഗോസ്വാമി ചൈതന്യ മഹാപ്രഭുവിന് ഒരു കത്തെഴുതും. കത്തിൽ ചോദിക്കുന്ന ഇതാണ്, ഞങ്ങൾ ഇവിടെ എല്ലാം വിട്ടെറിഞ്ഞു വരേണ്ട സമയം എപ്പോഴാണ് ആഗമമാകുന്നത്? അങ്ങക്ക് എന്താണ് തോന്നുന്നത്? എപ്പോഴാണ് ഞങ്ങൾ വരേണ്ടത് എന്നിങ്ങനെ ചോദിച്ച് ഒരു കത്തെഴുതും. അപ്പൊ ചൈതന്യ മഹാപ്രഭുവിന്റെ ഒരു മറുപടി വരും, ഞാൻ വൃന്ദാവനത്തിൽ പോവുകയാണ്, പെട്ടെന്ന് അവിടെ നിന്ന് റിസൈൻ ചെയ്തിട്ട് വരാനായിട്ട് പറയും. അപ്പൊ അവിടുന്ന് രൂപഗോസ്വാമിയുടെ അടുത്ത് പറയും റിസൈൻ ചെയ്തിട്ട് വരാൻ. രൂപഗോസ്വാമിക്ക് ഈ കത്ത് കിട്ടുമ്പോ രൂപഗോസ്വാമി വളരെ സന്തോഷത്തോടുകൂടി സനാതന ഗോസ്വാമിയുടെ അടുത്തും പറയും, അനുപമന്റെ അടുത്തും പറയും. അപ്പം സനാതന ഗോസ്വാമി പറയും, പെട്ടെന്ന് നമ്മൾ 3 പേരൂടെ പോയാൽ അത് ശരിയാവില്ല. രൂപ ഗോസ്വാമിയുടെ അടുത്ത് പറയും, നീയും അനുപമും കൂടെ പൊയ്ക്കോളൂ, ഞാൻ പിന്നെ വരാം, ഞാൻ ഇവിടുത്തെ കാര്യമൊക്കെ ഞാൻ നോക്കാം. അപ്പൊ ഈ അവിടുത്തെ രാജാവിന്റെ ദേഷ്യമൊക്കെ മാറുമ്പോ അവസരം കിട്ടുമ്പോ ഞാനും ഇവിടുന്ന് ചാടിക്കൊള്ളാം, ഇപ്പോ നിങ്ങൾ 2 പേരും പൊയ്ക്കോളൂ എന്ന് സനാതന ഗോസ്വാമി അവരുടെ അടുത്ത് പറയും. അങ്ങനെ രൂപ ഗോസ്വാമിയും അനുപമും കൂടെ നവാബ് ഹുസൈൻ്റെ ഷായുടെ അടുത്ത് ചെന്നിട്ട് പറയും, ഞങ്ങൾ ജോലി എല്ലാം റിസൈൻ ചെയ്യുകയാണ്, ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ്, ഞങ്ങളെ ഇനി ബുദ്ധിമുട്ടിക്കരുത്. അപ്പൊ നവാബ് ഹുസൈൻ ഷാ ചോദിക്കും, എന്തിന്? ഞാൻ നിങ്ങൾക്ക് എന്റെ രാജ്യം മൊത്തവും തരാം. അപ്പൊ നേരത്തെ പകുതിയോളം സ്വത്തുക്കള് ഇവർക്ക് കൊടുത്തിരിക്കുകയാണ്. പറയും വേണ്ട, മൊത്തം തരാം, നിങ്ങൾ പോകരുത് എന്ന് പറയും. അതെ, അങ്ങയുടെ ഒന്നും ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങളുടെ കയ്യിലുള്ളതെല്ലാം ഞങ്ങൾ തിരിച്ചു തരാം, നിങ്ങളെ വെറുതെ വിട്, ഞങ്ങൾ പോവുകയാണെന്ന് പറയും. അങ്ങനെ പറയും, എന്താണ് നവാബ് ഹുസൈൻ ഷാ പറയും, അങ്ങനെ എല്ലാ സഹോദരങ്ങളും കൂടെ ഇവിടുന്ന് പോകാനുള്ള പണിയാണ്. ദബീർ ഖാസും സാക്കിർ മാലിക്കും തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ ഉണ്ടായിരിക്കണം, നിങ്ങളിൽ ഒരാളെങ്കിലും ഇവിടെ ഉണ്ടായിരിക്കണം എന്നും കൂടെ പറയുന്നുണ്ട്. അങ്ങനെ ഈ റിസൈൻ ചെയ്ത് പോകുമ്പോ വോളണ്ടറി റിട്ടയർമെന്റ് ആണല്ലോ. അപ്പൊ റിട്ടയർമെന്റ് ആകുമ്പോ ഒരു ബോട്ട് നിറച്ചു സ്വർണ്ണ നാണയങ്ങൾ കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പൊ രൂപ ഗോസ്വാമി എങ്ങനെയാണ് ഈ സ്വർണം എല്ലാവർക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത്, ഇത് നമ്മള് ഉപദേശാമൃതത്തിൽ പഠിക്കുന്നുണ്ട്. 50% ഭഗവാന്റെ ഭക്തിയുഗ സേവനത്തിൽ ഭക്തന്മാർക്ക് വേണ്ടി കൊടുത്തു. അവിടെയുള്ള ബ്രാഹ്മണർക്കും എല്ലാം അദ്ദേഹം 50% കൊടുത്തു. 25% തന്റെ ബന്ധുക്കൾക്കും 25% സ്വന്തം അത്യാവശ്യ ഘട്ടങ്ങളിൽ ഉപയോഗിക്കാനുമായിട്ട് മാറ്റിവെച്ചു. അങ്ങനെ രൂപ ഗോസ്വാമിയും അനുപമും അവിടുന്ന് രക്ഷ നേടി.
അപ്പൊ നമ്മുടെ ആരവിടെ ഉണ്ട്? സനാതന ഗോസ്വാമി അവിടെ സ്റ്റക്കായിട്ട് ഇരിക്കുകയാണ്. അങ്ങനെ സനാതന ഗോസ്വാമി ഒരു ദിവസം ആ രാജാവിന്റെ അടുത്ത് പറയും, എനിക്ക് തീരെ സുഖമില്ല, എനിക്ക് കുറച്ച് ലീവ് വേണം, സിക്ക് ലീവ് വേണം. അങ്ങനെ 1 മാസത്തേക്ക് ലീവ് ചോദിക്കും. അപ്പൊ രാജാവ് പറയാ ശരി, ലീവ് എടുത്തോളൂ എന്ന് പറഞ്ഞ് 1 മാസം ലീവ് കൊടുക്കും. 1 മാസമായി, 2 മാസമായി, 3 മാസമായി, 6 മാസമായി. പക്ഷെ നമ്മുടെ സനാതനെ അവിടെ കണ്ടില്ല. സാഖിർ മാലിക് ഇതുവരെ കൊട്ടാരത്തിലേക്ക് അവിടെ ജോലിക്ക് ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല, സിക്ക് ലീവുമായിട്ട് പോയതാണ്. അങ്ങനെ നവാബ് ഹുസൈൻ ഷാ ഡോക്ടേഴ്സിനെ വിടും. എന്താണ് സംഭവിച്ചത്? ഇനി ആള് ചത്തുപോയോ? എന്താ ഇത്? ഈ ഒരു വിവരവും ഇല്ല. അവിടെ പോയി നോക്കാൻ പറയും. അങ്ങനെ അവര് പോയി നോക്കിയപ്പോ എന്താ കാണുന്നത്? അവിടെ ഒരു ചന്ദ്രന്, നടുക്ക് ചന്ദ്രനും ചുറ്റിനും നക്ഷത്രങ്ങളും ഇരിക്കുന്ന പോലെ സനാതന ഗോസ്വാമി അവിടെ ഇരുന്ന് ശ്രീമദ് ഭാഗവതം പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്നു. മറ്റു ഭക്തന്മാരെല്ലാം ചുറ്റിനും ഇരുന്ന് അത് ഏറ്റു ചൊല്ലുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവര് പറയും, ഇതിൽ ആർക്കാണ് ഇവിടെ അസുഖമുള്ളത്? ഈ നോക്കാൻ വന്നവർക്ക് തന്നെ അതിശയമായി പോയി. അപ്പൊ അവര് ഇവിടെ നടക്കുന്ന കാര്യം നേരെ നവാബ് ഹുസൈൻ ഷാനെ വിളിച്ച് അറിയിക്കും. ഇവിടെ നടക്കുന്നത്, ആർക്കും ഇവിടെ അസുഖമൊന്നുമില്ല, എല്ലാരും ഇങ്ങനെ പാരായണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറെ ബ്രാഹ്മണരും ഇങ്ങനെ ചുറ്റിനും ഇങ്ങനെ വട്ടത്തിലാണ് ബ്രാഹ്മണർ ഇരിക്കുന്നത്. നടുക്ക് നമ്മുടെ സനാതന ഗോസ്വാമി ഇരിക്കുകയാണ്. ഇങ്ങനെ ഇത് കണ്ടപ്പോ നവാബ് ഹുസൈൻ ഷാ അദ്ദേഹത്തിന് ദേഷ്യം വന്നു. അദ്ദേഹം പറഞ്ഞു, ഇനി ജീവിതകാലം മൊത്തവും ജയിലിൽ അടയ്ക്കാനായിട്ട് ഉത്തരവിടും. അപ്പൊ സനാതന ഗോസ്വാമിയെ വിളിപ്പിക്കും. സനാതന ഗോസ്വാമിയോട് പറയും, നീ കള്ളം പറഞ്ഞില്ലേ? കള്ളം പറഞ്ഞ് വീട്ടിൽ പോയിരുന്ന് ഭാഗവതം പാരായണം ചെയ്യുകയാണ്. അപ്പൊ സനാതന ഗോസ്വാമി പറയാം, എനിക്ക് നിങ്ങളെ സേവിക്കാൻ വയ്യ, എനിക്ക് പോണം. എനിക്ക് എന്റെ ജീവനും എന്റെ പ്രാണനും അത് ചൈതന്യ മഹാപ്രഭുവാണ്. എനിക്ക് അദ്ദേഹത്തെയാണ് സേവിക്കേണ്ടത്. എന്റെ ഈ മനുഷ്യജന്മം നിങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്ത് നശിപ്പിക്കാൻ എനിക്ക് വയ്യ. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്തോളൂ. അപ്പൊ നവാബ് ഹുസൈൻ ഷാ പറയും, ശരിക്കും ഇങ്ങനൊരു മറുപടി സാഖിർ മാലിക്കിൽ നിന്ന് ഇങ്ങനൊരു മറുപടി നവാബ് ഹുസൈൻ ഷാ ഇതുവരെ പ്രതീക്ഷിച്ചില്ല. ഇങ്ങനെ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു മുഖം ഇവരിൽ കാണുന്നത്. ഞാൻ നിങ്ങളെ കൊല്ലാൻ പോവുകയാണ് എന്ന് പറയും. പറയോ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് കൊല്ലാം. ഇങ്ങനെ ജീവിക്കുന്നതിലും നല്ലത് ചൈതന്യ മഹാപ്രഭുവിനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് എന്റെ ഈ ജീവിതം അവസാനിപ്പിക്കുന്നതാണ്. നിങ്ങളുടെ കാവൽ നായ ആവുന്നതിലും ഭേദം അതാണ് എന്ന് പറയും. അപ്പൊ ഒരു രീതിയിലും അടുക്കുന്നില്ല എന്ന് മനസ്സിലായി നവാബ് ഹുസൈൻ ഷായത്. അപ്പൊ നവാബ് ഹുസൈൻ ഷാ പറയുന്നുണ്ട്, ഞാൻ ഒറീസയിൽ പോവുകയാണ്, നീ എന്റെ കൂടെ വരണം എന്ന് പറയുന്നുണ്ട്. പറയും, ഞാൻ എങ്ങും വരുന്നില്ല, എനിക്ക് നിങ്ങളുടെ കൂടെ വന്നിട്ട് ഒന്നും ചെയ്യാനില്ല. അപ്പോഴാണ് നിങ്ങളെ കൊല്ലും എന്ന് പറഞ്ഞിട്ടും ആ ഭീഷണിയിലൊന്നും വഴങ്ങുന്നില്ല. അങ്ങനെ പറയും, ജീവിതകാലം മൊത്തവും ജയിലിലിടാനായിട്ട് ഉത്തരവിടും. അങ്ങനെ ജയിലിൽ കിടക്കുകയാണ് നമ്മുടെ സനാതന ഗോസ്വാമി. നവാബ് ഹുസൈൻ ഷാ എവിടെ പോയി? നവാബ് ഹുസൈൻ ഷാ അങ്ങ് ഒറീസയിൽ പോയി. അപ്പോ സനാതൻ ഗോസ്വാമി ആ കാവൽക്കാരൻ ജയിലറായിട്ടുള്ള വ്യക്തിയുടെ അടുത്ത് ചോദിക്കും, എന്നെ ഇവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ട് നീ എന്നെ സഹായിക്കുമോ എന്ന് ചോദിക്കും. പറയില്ല, എന്നെ ഇവിടെ നിയമിച്ചിരിക്കുന്നത് നിങ്ങളെ കാവൽ നിൽക്കാനാണ്, എനിക്ക് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പറ്റില്ല, രാജാവിന്റെ കൽപ്പനയാണ്. അപ്പൊ സനാതന ഗോസ്വാമി ഈ വ്യക്തിയുടെ അടുത്ത് പറയും, നിങ്ങളൊരു വളരെ നല്ല മുസൽമാനാണ്. ഇസ്ലാമിൽ പറയുന്നുണ്ട്, നിങ്ങൾ കാരുണ്യം കാണിക്കേണ്ടത് ഒരു സാധുവിനോടാണ് എന്ന്. ഞാൻ ഇതെല്ലാം ഉപേക്ഷിച്ചു പോകുന്നത് ഒരു സാധു ആവാനാണ്. എനിക്കിതൊന്നും വേണ്ട, ഭൗതികമായിട്ടുള്ള ഒന്നും വേണ്ട. ഞാൻ മെക്കയിലേക്ക് പോവുകയാണ്. ഞാൻ അള്ളാഹിക്ക് വേണ്ടിയുള്ള സന്തോഷത്തിന് വേണ്ടിയാണ് ചെയ്യുന്നത്. ഒരു പ്രവാചകനാകാൻ പോവുകയാണ്. അപ്പോ അങ്ങനെ ആകുന്ന വ്യക്തിയെ സഹായിക്കുന്നത് അള്ളാഹിക്കും വളരെ ഇഷ്ടമായിരിക്കും. നിങ്ങൾക്ക് ആധ്യാത്മികമായിട്ട് പുരോഗമിക്കാൻ സാധിക്കും. ഈ ഒരു മാസം എന്ന് പറഞ്ഞാൽ വളരെ ദാനം കൊടുക്കുന്നതിന് വളരെ നല്ലതാണ്. അപ്പൊ നിങ്ങൾ എന്നോട് ഇങ്ങനെ ഒരു കാരുണ്യം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അള്ളാഹിന്റെ എല്ലാ അനുഗ്രഹവും നിനക്ക് കിട്ടും. അപ്പൊ ഈ വ്യക്തിക്ക് ഇത് കേട്ടപ്പോ ശരിയാണെന്ന് തോന്നി. അപ്പൊ പറയും, എനിക്ക് അതൊക്കെ ചെയ്യണമെന്നുണ്ട്, പക്ഷെ നവാബ് ഹുസൈൻ ഷാ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ ഉള്ള അവസ്ഥ എന്താണ്, അതുകൊണ്ട് എനിക്ക് അത് പറ്റുന്നില്ല എന്ന് പറയും. സനാതന ഗോസ്വാമി പറയാം, അതിന് നമുക്കൊരു ട്രിക്കൊക്കെ ഉപയോഗിക്കാം. എന്താണ്,
അദ്ദേഹത്തിന്റെ അടുത്ത് പറഞ്ഞാൽ മതി എന്തെങ്കിലും, ഞാൻ എവിടെ പോയപ്പോ ഓടിപ്പോയെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ മതി എന്ന് പറയും. അപ്പൊ ഈ വ്യക്തി അടുക്കുന്നില്ല, അങ്ങനെ എത്ര പറഞ്ഞിട്ടും പറ്റുന്നില്ല. അപ്പൊ ഇദ്ദേഹം പറയും, ഞാൻ കുറച്ച് പണം തരാം നിങ്ങൾക്ക്, പണം തന്നാൽ ഇത് ചെയ്യുമോ? അങ്ങനെ സനാതന ഗോസ്വാമി രൂപ ഗോസ്വാമിക്ക് ഒരു കത്തെഴുതും, ഇവിടെ നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞൊരു കത്തെഴുതും. അപ്പൊ രൂപ ഗോസ്വാമി തിരിച്ചൊരു കത്തും കൊടുക്കും, കൂടാതെ അതിനകത്ത് 10,000 സ്വർണ്ണ നാണയങ്ങളും കൊടുക്കും. എന്നിട്ട് പറയും ഇത് കൊടുത്ത് എങ്ങനെയാലും അവിടുന്ന് രക്ഷപ്പെടാൻ പറയും. അങ്ങനെ സനാതന ഗോസ്വാമി ഇതിൽ 50% ആ ജയിലർക്ക് കൊടുക്കാനായിട്ട് തീരുമാനിക്കും. അപ്പൊ ജയിലർ ആദ്യം ഒന്നും സമ്മതിക്കില്ല, 50 പോരാ, ഇനിയും വേണം. അങ്ങനെ ഒരു 7,000 8,000 സ്വർണ്ണ നാണയങ്ങൾ കൊടുക്കുമ്പോഴാണ് ജയിലർ സമ്മതിക്കുന്നത്. അങ്ങനെ ഈ ജയിലർ ചോദിക്കും, ഇനി നവാബ് ഹുസൈൻ ഷാ ചോദിച്ചാൽ ഞാൻ എന്താ പറയേണ്ടത്? അപ്പൊ സനാതന ഗോസ്വാമി പറയും, പറഞ്ഞാ മതി, ഞാൻ വെളിക്കിറങ്ങാനായിട്ട് പോയി, അപ്പോ അവിടുന്ന് ഓടി ഗംഗയില് കുളിക്കാൻ ഇറങ്ങി, ഗംഗയില് കാല് വഴുതി വീണു, പിന്നെ എന്നെ അവിടെ കണ്ടില്ല, ശരീരവും കിട്ടിയിട്ടില്ല, ഇങ്ങനെ പറഞ്ഞാ മതി എന്ന് പറയും. അപ്പോ ജയിലറിന് വീണ്ടും ഇങ്ങനെ സംശയം, എന്നാലും ഞാൻ എങ്ങനെ പറയാം? അപ്പൊ വീണ്ടും കാശ് കൊടുക്കും. കാശ് കൊടുക്കാന്ന് പറഞ്ഞാൽ ഈ സ്വർണ്ണ നാണയങ്ങൾ കൊടുക്കും. അപ്പൊ അയാൾ സമ്മതിക്കും, ശരി അങ്ങനെ തന്നെ ആകട്ടെ, അങ്ങനെ ചെയ്യാന്ന് പറയും. അങ്ങനെ നമ്മുടെ സനാതൻ ഗോസ്വാമി ഈ ജയിലർക്ക് കൈക്കൂലിയൊക്കെ കൊടുത്ത് ഈ ജയിലിൽ നിന്ന് ചാടുകയാണ്. ജയിലിൽ നിന്ന് ചാടി, അഥവാ അദ്ദേഹം പോയപ്പോ അദ്ദേഹത്തിന്റെ ഏറ്റവും അടുപ്പമുള്ള ഒരു പരിചാരകനാണ് ഇഷാൻ. ഇഷാൻ എന്ന പരിചാരകനുമായിട്ടാണ് അദ്ദേഹം അവിടുന്ന് ഇറങ്ങി പോകുന്നത്. അങ്ങനെ കുറെ ദൂരം എത്തി, ബീഹാർ വഴിയാണ് പോകുന്നത്. ബീഹാറിൽ കൂടെ പോകുമ്പോ ബീഹാറില് ഒരുപാട് മലകളും കുന്നും താഴ്വരയും കാടും വന്യമൃഗങ്ങളും കൂടാതെ ഒരുപാട് കള്ളന്മാരുമുള്ള സ്ഥലമാണ്. ഒരുപാട് ഇതുപോലത്തെ സ്ഥലം കടന്നു വേണം ഇദ്ദേഹത്തിന് പോകാൻ. അങ്ങനെ സനാതന ഗോസ്വാമി ഈശാന്റെ അടുത്ത് പറയും, ഇന്ന് ഒരുപാട് ലേറ്റായി, നമുക്ക് ഈ കാണുന്ന ഈ കുടിലിൽ വന്ന് താമസിക്കാം, എന്നിട്ട് നാളെ നമുക്ക് പോകാം എന്ന് പറയും. അങ്ങനെ സനാതന ഗോസ്വാമി അവിടെ ആ ഒരു സ്ഥലത്ത് താമസിക്കുകയാണ്. ആ താമസിക്കുന്ന സ്ഥലത്ത് ഓണർ എന്ന് പറയുന്നത് ഒരു കള്ളനായിരുന്നു. അപ്പൊ ഈ കള്ളന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ, ഇവനെ കൊന്നിട്ട് എന്ത് ഞാൻ എടുക്കും, ഈ ചിന്ത മാത്രമേ ഉള്ളൂ. ആരെ കണ്ടാലും അവനിൽ നിന്ന് എന്ത് എനിക്ക് ഊറ്റിയെടുക്കാൻ പറ്റും, അവന്റെ കയ്യിലുള്ള എല്ലാം അവനെ കൊന്നിട്ടാണേലും എടുക്കണം എന്നുള്ള ചിന്തയുള്ള വ്യക്തിയായിരുന്നു. അപ്പൊ കൂടാതെ ഈ വ്യക്തിക്ക് നേരത്തെ ഒരു ജോത്സ്യൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു, നിന്റെ വീട്ടിൽ വന്ന് നിൽക്കുന്നവന്റെ കയ്യില് 8 സ്വർണ്ണ നാണയങ്ങളുണ്ട്, അവരെ കൊന്നാൽ നിനക്ക് 8 സ്വർണ്ണ നാണയം കിട്ടും. അപ്പൊ ഇവരുടെ കയ്യില് 8 സ്വർണ്ണ നാണയങ്ങൾ ഉണ്ട് എന്ന് ഈ കള്ളൻ അറിയാം. അപ്പൊ ഈ കള്ളൻ സനാതന ഗോസ്വാമിയുടെ അടുത്തും ഇഷാന്റെ അടുത്തും വളരെ വിനീതനായിട്ട് ഭയങ്കര വിനയത്തോടു കൂടി പെരുമാറും. അപ്പൊ ഈ അതിവിനയം കണ്ടപ്പോ സനാതന ഗോസ്വാമിക്ക് മനസ്സിലായി എന്തോ ഒരു ദുരുദ്ദേശമുണ്ട്. അപ്പോ അദ്ദേഹത്തിന് മനസ്സിലായി, എന്റെ കയ്യിൽ പണം ഉള്ളത് കൊണ്ടാണ് ഇയാൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് മനസ്സിലായി. അപ്പോ സനാതന ഗോസ്വാമി ഈശാന്റെ അടുത്ത് പറയും, ഇത്രയും ഇതായിട്ട് എന്തിനാണ് ഇയാൾ സംസാരിക്കുന്നത് മനസ്സിലാവും, നിന്റെ കയ്യിൽ പണം ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പൊ ഈശാൻ പറയാം, എന്റെ കയ്യിൽ 7 സ്വർണ്ണ നാണയങ്ങൾ ഉണ്ട് എന്ന് പറയും. അപ്പൊ 7 എണ്ണം ഉണ്ടോ എനിക്ക് കാണിയിരുന്ന് ചോദിക്കുമ്പോ 7 എണ്ണം കൊടുക്കും. പക്ഷെ ശരിക്കും 8 സ്വർണ്ണ നാണയങ്ങളാണ് ഈശാന്റെ കയ്യിലുള്ളത്. ഒരെണ്ണം കയ്യിൽ വെച്ചിട്ട് 7 എണ്ണമാണ് കൊടുക്കുന്നത്. അപ്പൊ സനാതന ഗോസ്വാമി പറയും, ശരി ആ 7 സ്വർണ്ണ നാണയം എന്റെ കയ്യിൽ താന്ന് പറഞ്ഞ് അത് വാങ്ങിക്കും. വാങ്ങിച്ചിട്ട് ഈ കള്ളന്റെ അടുത്ത് ചെന്നിട്ട് പറയും, നിങ്ങൾ ഞങ്ങളെ കൊല്ലിയൊന്നും വേണ്ട, പണമല്ലേ വേണ്ടത്, ഇന്ന് ഈ 7 സ്വർണ്ണ നാണയം കൈ വെച്ചോ എന്ന് പറയും. അപ്പൊ ഇയാള് ഞെട്ടിപ്പോവും. ഈ കള്ളൻ ചോദിക്കും, അതെങ്ങനെ മനസ്സിലായി എന്റെ ഉദ്ദേശം ഇതാണെന്ന്? അപ്പം സനാതന ഗോസ്വാമി പറയും, നവാബ് ഹുസൈൻ ഷാഹിന്റെ ഭരണത്തിലാണ് ഞാൻ കുറെ നാള് ജോലി ചെയ്തത്. ഓരോ വ്യക്തിയുടെ കണ്ണനങ്ങുന്നതും കൈ അനങ്ങുന്നതും ഓരോ മാനേഴ്സും കണ്ടാൽ എനിക്കത് മനസ്സിലാവും എന്താണ് ആ വ്യക്തിയുടെ ഉദ്ദേശം എന്താണ്. അപ്പൊ ഇയാള് പറയും, ശരിയാണ്, ഞാൻ നിങ്ങളെ കൊല്ലാനായിട്ട് ഇരിക്കുകയായിരുന്നു, ഒരു തക്കം നോക്കിയിരുന്ന ആ പണം എടുക്കാനായിട്ട് ഇരുന്നതാണ്. പക്ഷെ ഇത്രയും സത്യസന്ധനായത് കൊണ്ട് എനിക്ക് ഈ പണം വേണ്ട, നിങ്ങൾ കൈ വെച്ചോളൂ എന്ന് സനാതന ഗോസ്വാമിയോട് പറയും. അപ്പൊ സനാതന ഗോസ്വാമി പറയും, വേണ്ട വേണ്ട, ഈ പണം നീ തന്നെ കൈ വെച്ചോളൂ, ഇനി നീ അല്ലെന്നുണ്ടെങ്കിൽ വേറെ ആരെങ്കിലും എന്നെ കൊല്ലാനായിട്ട് വരും,
എനിക്ക് ഇതിനൊന്നും സമയമില്ല, എനിക്ക് ഇവിടുന്ന് പോകണം, എന്നെ നീ ഒരു സഹായം മാത്രം ചെയ്തു തന്നാൽ മതി, എന്നെ ഈ ഒരു നാട് കടന്ന് അപ്പുറം കടക്കാനായിട്ട് സഹായിക്കണം എന്ന് പറയും. എനിക്ക് ചൈതന്യ മഹാപ്രഭുവിനെ കാണാനായിട്ട് പോകണം, അതുകൊണ്ട് എന്നെ സഹായിക്കൂ എന്ന് പറയാ. അപ്പോ ഈ കള്ളന്മാരുടെ ഒരു നേതാവാണ്. ഈ നേതാവ് പറയും, ശരി, ഞാൻ നിന്നെ സഹായിക്കാം. അങ്ങനെ സനാതന ഗോസ്വാമി ഈശാന്റെ അടുത്ത് ചോദിക്കും, നിന്റെ കയ്യില് ഇതല്ലാതെ വേറെ എന്തേലും ഉണ്ടോ? അപ്പൊ ഈശാൻ പറയും, അത് എന്റെ ഒരു സ്വർണ്ണ നാണയം കൂടെ ഉണ്ട്. സനാതന ഗോസ്വാമി കാണിക്കാൻ പറയും. അപ്പൊ ഇത് കാണിക്കും. പറയും, നീ അത് നിന്റെ കൈ വെച്ചിട്ട് എവിടെയെങ്കിലും പോ, എന്നെ വിട്ടങ്ങ് നീ നിന്റെ വീട്ടിൽ പോയിക്കോ, എന്റെ അടുത്ത് വരണ്ട, എനിക്ക് ഉള്ള സമാധാനം കൂടെ പോ, എനിക്ക് ഇതിലൊന്നും സമയം കളയാനില്ല, നീ എന്നെ വിട്ട് പൊയ്ക്കോളാൻ പറയും. ആ പണം കൊണ്ട് എങ്ങോട്ടെങ്കിലും പൊയ്ക്കോ, എന്റെ കൂടെ വരണ്ടെന്ന് പറയും. കാരണം കയ്യിൽ പണം ഉണ്ടെങ്കിൽ എപ്പോഴായാലും, കാരണം ആ നാട് അങ്ങനെയാണ്, എവിടെയും ഒക്കെ ഏതെങ്കിലും കള്ളന്മാര് വന്ന് പിടിക്കും. അങ്ങനെ ഇദ്ദേഹത്തിന് ചൈതന്യ മഹാപ്രഭുവിനെ കാണാനുള്ള ആ കാലതാമസം വന്നുകൊണ്ടിരിക്കും. സനാതന ഗോസ്വാമിക്ക് വേറെ ഒന്നും വേണ്ട, അദ്ദേഹത്തിന് ചൈതന്യ മഹാപ്രഭുവിനെ കണ്ടാൽ മാത്രം മതി. അങ്ങനെ സനാതന ഗോസ്വാമി അവിടെ എല്ലാം നടന്നാണ് പോകുന്നത്. കൂടെ ഈ കള്ളനും നേതാവുണ്ട്. അങ്ങനെ ഹജിപൂർ എന്നുള്ള സ്ഥലം എത്തും. അവിടെ എത്തുമ്പോഴാണ് ഒരു അദ്ദേഹത്തിന്റെ ഒരു കസിൻ സഹോദരിയുടെ ഭർത്താവിനെ കാണും. അപ്പൊ സഹോദരി ഭർത്താവിന്റെ പേരാണ് ശ്രീകാന്ത്. അപ്പൊ ശ്രീകാന്ത് അവിടെ കുറച്ച് കുതിരകളെ വാങ്ങിക്കാനായിട്ട്, ഗവൺമെന്റിന് വേണ്ടി കുതിരേനെ വാങ്ങിക്കാനായിട്ട് ഹജിപൂർ എന്നുള്ള സ്ഥലത്ത് വന്നതാണ്. അപ്പൊ ശ്രീകാന്ത് സനാതന ഗോസ്വാമി അവിടെ ഇരിക്കുന്ന കണ്ടപ്പോ, വരൂ, എന്റെ വീട്ടിൽ വരൂ, ഒരാഴ്ച നിന്നിട്ട് പോകാം. അപ്പൊ ഇദ്ദേഹം പറയും, ഒരാഴ്ച എന്നല്ല, ഒരു നിമിഷം പോലും എനിക്ക് സമയം കളയാനില്ല, ഞാൻ ചൈതന്യ മഹാപ്രഭുവിനെ കാണാൻ പോവുകയാണ്, എനിക്ക് ഈ ലോകത്ത് വേറെ ഒന്നും വേണ്ട, ഞാൻ പോവുകയാണ് എന്ന് പറയും. അപ്പൊ ശ്രീകാന്ത് പറയും, എന്നാൽ എന്റെ കയ്യിലുള്ള ഒരു ഉപഹാരമെങ്കിലും അങ്ങ് സ്വീകരിക്കണം എന്ന് പറയും. അങ്ങനെ അദ്ദേഹം സ്വീകരിക്കണം എന്ന് പറയുമ്പോ ഇദ്ദേഹത്തിന് കൊടുക്കുന്ന ഒരു കമ്പിളി പുതപ്പ് കൊടുക്കുന്നുണ്ട്. സനാതന ഗോസ്വാമിക്ക് കൊടുക്കുന്നതാണ് ഒരു കമ്പിളി പുതപ്പ്. ഇവിടെ നമുക്ക് കാണാം, ഒരു കമ്പിളി പുതപ്പ് ഇദ്ദേഹം ധരിച്ചിട്ടുണ്ട്. അപ്പൊ ഈ കമ്പിളി പുതപ്പ് സനാതന ഗോസ്വാമിക്ക് ആരാണ് കൊടുക്കുന്നത്? ശ്രീകാന്ത് കൊടുക്കുന്നതാണ്. അപ്പൊ ഇദ്ദേഹം വിചാരിക്കുമോ, ഇത് വാങ്ങിച്ചാലെങ്കിലും എനിക്ക് ഇവിടുന്ന് പോകാലോ എന്ന് ഉദ്ദേശിച്ച് അദ്ദേഹം അത് സ്വീകരിക്കും. അങ്ങനെ വീണ്ടും അദ്ദേഹം നടക്കുകയാണ്. അങ്ങനെ നടന്ന് അദ്ദേഹം വാരണാസിയിലെത്തും. വാരണാസിയിലെത്തി അദ്ദേഹം വളരെ ക്ഷീണിച്ച് അവശനായി. അപ്പോഴാണ് ഇദ്ദേഹം കേൾക്കുന്നത്, ചൈതന്യ മഹാപ്രഭു വൃന്ദാവനത്തിൽ നിന്ന് ഇപ്പോൾ വാരണാസിയിലെത്തി എന്ന്. അവിടെ ചന്ദ്രശേഖർ ആചാര്യയുടെ വീട്ടിലാണ് ചൈതന്യ മഹാപ്രഭു എന്ന് സനാതന ഗോസ്വാമിക്ക് അറിയാൻ സാധിച്ചു. അദ്ദേഹം സന്തോഷം കൊണ്ട് ചന്ദ്രശേഖർ ആചാര്യയുടെ വീട്ടിന്റെ മുറ്റത്ത് അവിടെ പടിയിൽ ഇരിക്കുകയാണ്. അപ്പൊ ഇപ്പോ നമ്മളെ സനാതന ഗോസ്വാമിനെ കണ്ടാൽ ശരിക്കും ഒരു മുസ്ലിം പ്രവാചകനെ പോലെ ഇരിക്കും. താടിയും ഒക്കെ വളർത്തി മുസ്ലിംസിനെ പോലെ ഇരിക്കും കണ്ടാല്. അങ്ങനെ ഇദ്ദേഹം അവിടെ മീശയും താടിയും ഒക്കെ വളർത്തി ഇങ്ങനെ ചന്ദ്രശേഖർ ആചാര്യയുടെ വീട്ടിന്റെ മുറ്റത്ത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ചൈതന്യ മഹാപ്രഭുവിനെ കാണാൻ. അപ്പൊ ചൈതന്യ മഹാപ്രഭു വീട്ടിന്റെ അകത്താണ്. എന്നിട്ട് അദ്ദേഹം ചന്ദ്രശേഖർ ആചാര്യരുടെ അടുത്ത് പറയും, ഒരു വലിയ ഭക്തൻ, ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തി വാരണാസിയിൽ എന്നെ കാണാൻ വന്നിട്ടുണ്ട്. അവൻ ഇപ്പോൾ ഈ വീട്ടിന്റെ മുറ്റത്തുണ്ട്, വേഗം അവനെ അകത്തേക്ക് വിളിക്കൂ എന്ന് ചന്ദ്രശേഖർ ആചാര്യരുടെ അടുത്ത് പറയും. അപ്പൊ ചന്ദ്രശേഖർ ആചാര്യ വെളിയിൽ വന്ന് നോക്കുമ്പോ അവിടെ ഈ പറഞ്ഞ വ്യക്തിയൊന്നും കാണുന്നില്ല. അപ്പൊ ഇദ്ദേഹം അകത്ത് കയറിയിട്ട് ചൈതന്യ മഹാപ്രഭുവിന്റെ അടുത്ത് പറയും, ഇല്ല, അങ്ങനെ ഒരു വ്യക്തി അവിടെ ഇല്ല, അവിടെ ആരും ഇല്ലേ എന്ന് ചോദിക്കും. പറഞ്ഞാ അവിടെ ഒരു മുസ്ലിം ഒരു പ്രവാചകനെ പോലെ ഒരു വ്യക്തി അവിടെ ഈ വെളിയിൽ ഇരിപ്പുണ്ട്, അത് തന്നെയാണ്, അവനെ അകത്തേക്ക് വിളിക്കൂ എന്ന് പറയും. അപ്പൊ ഈ പടത്തിൽ നമുക്ക് കാണാം, ഇവിടെ താടിയും മീശയൊക്കെ വളർത്തി, സാധാരണ ഒരു വൈഷ്ണവൻ എന്ന് പറഞ്ഞാൽ തലമുണ്ടനം ചെയ്ത് നല്ല ക്ലീൻ ഷേവ് ആയിരിക്കും, ശിഖ മാത്രമേ കാണൂ. അപ്പൊ ഇവിടെ മുടിയും വളർത്തി താടിയും മീശയൊക്കെ വളർത്തിയിട്ടാണ് നമ്മൾ സനാതന ഗോസ്വാമി അത്രയും ദൂരം യാത്ര ചെയ്ത് അദ്ദേഹം എത്തിയതാണ്. അങ്ങനെ ചന്ദ്രശേഖർ ആചാര്യ എന്ത് ചെയ്യും? നമ്മുടെ സനാതന ഗോസ്വാമി അവിടെ വെളിയിൽ ഇരിക്കുകയാണ്, അദ്ദേഹത്തിന്റെ കൈ പിടിച്ച് അകത്തേക്ക് വിളിച്ചു കയറ്റും. അങ്ങനെ ഇദ്ദേഹം ചൈതന്യ മഹാപ്രഭുവിനെ കണ്ടുടനെ
കാൽക്കൽ വീണ് നമസ്കാരം ചോദിക്കുകയാണ്. അപ്പൊ ചൈതന്യ മഹാപ്രഭു ഇദ്ദേഹത്തിനെ പൊക്കി കൈകൊണ്ട് ഉയർത്തിയിട്ട് ആലിംഗനം ചെയ്യുന്നു. അപ്പൊ സദാനന്ദ ഗോസ്വാമി പറയും, അരുത് അരുത്, അങ്ങനെ തൊടണ്ട, ഞാൻ അത്രയും പതീതനാണ്, ഞാൻ ഒരുപാട് ദൂരം യാത്ര ചെയ്തു വന്നതാണ്, ഞാൻ അത്ര അഴുക്കാണ്, കൂടാതെ ഞാനൊരു പാപിയാണ്, ഞാനൊരു എന്താണ് ഒരു പാപം സേവനം ചെയ്തവന്റെ വ്യക്തിയാണ്, എന്നിൽ ഒരു നന്മയുമില്ല, എന്നെ ദൂരെ നിർത്തേണ്ടതാണ്, അങ്ങ് എന്നെ തൊടാൻ പോലും എനിക്ക് ഒരു യോഗ്യതയില്ല, എന്നെ അങ്ങ് തൊടണ്ട എന്ന് പറയും. അപ്പൊ ചൈതന്യ മഹാപ്രഭു പറയും, നിന്നെ ആലിംഗനം ചെയ്തപ്പോൾ ഞാൻ എന്റെ ശരീരം ശുദ്ധീകരിക്കപ്പെട്ടു എന്ന് പറഞ്ഞ് വീണ്ടും പിടിച്ച് ആലിംഗനം ചെയ്യാണ്. എന്നിട്ട് ചൈതന്യ മഹാപ്രഭു ചന്ദ്രശേഖർ ആചാര്യരുടെ അടുത്ത് പറയും, ഉടനെ തന്നെ ഇവനെ എല്ലാം മുടിയും താടിയും മീശയും എല്ലാം ഷേവ് ചെയ്ത് ക്ലീൻ ചെയ്തു വരാൻ, എല്ലാം ക്ലീൻ ഷേവ് ചെയ്ത് വരാനായിട്ട് പറയും. എന്നിട്ട് അവന് നല്ലൊരു വസ്ത്രം കൂടെ കൊടുക്കൂ എന്ന് ചന്ദ്രശേഖർ ആചാര്യരുടെ അടുത്ത് പറയും. അപ്പോ നമ്മുടെ സനാതന ഗോസ്വാമി പറയും, വേണ്ട വേണ്ട, എനിക്ക് പുതിയ വസ്ത്രങ്ങളൊന്നും വേണ്ട, എനിക്ക് കീറിയ തുണി മാത്രം മതി. അപ്പൊ ചൈതന്യ മഹാപ്രഭു ചിരിച്ചുകൊണ്ട്, കാരണം ചൈതന്യ മഹാപ്രഭുവിനെ എത്രമാത്രം വൈരാഗിയാണ്, എത്ര ത്യാഗിയാണ് എന്ന് അത് കാണാൻ വേണ്ടിയാണ് ചൈതന്യ മഹാപ്രഭു ഇതെല്ലാം പറയുന്നത്. അങ്ങനെ ചൈതന്യ മഹാപ്രഭു സനാതന ഗോസ്വാമിയെ കൈ പിടിച്ച് തമാൻ മിശ്രയുടെ അടുത്ത് കൊണ്ടുപോകും. അങ്ങനെ തപാൻ മിശ്രയുടെ അടുത്ത് തപാൻ മിശ്രയുടെ അടുത്ത് വീട്ടിലാണ് കൊണ്ടുപോകുന്നത്. അപ്പൊ അവിടെ ചെന്നിട്ട് അവിടെ പ്രസാദം കഴിക്കാനാണ് ചെല്ലുന്നത്. ചൈതന്യ മഹാപ്രഭു സനാതന ഗോസ്വാമിയെ വിളിച്ചുകൊണ്ട് പോവുകയാണ് അവിടെ പ്രസാദം കഴിക്കാനായിട്ട്. അപ്പൊ അവിടെ ഈ തപാൻ മിശ്ര ഒരു പുതിയൊരു വസ്ത്രം സനാതന ഗോസ്വാമിക്ക് കൊടുക്കും. അപ്പൊ സനാതന ഗോസ്വാമി പറയും, എനിക്കിതൊന്നും വേണ്ട, എനിക്ക് പുതിയതൊന്നും വേണ്ട. അപ്പൊ തപാൻ മിശ്ര പറയും, ഞാൻ അങ്ങേക്ക് എന്തെങ്കിലും തരണ്ടേ, നമ്മളെ വീട്ടിൽ വന്നതല്ലേ, അങ്ങേ പോലുള്ള ഇത്രയും ഉയർന്ന ആത്മാവാണ്, അത്രയും ആത്മസാക്ഷാത്കാരം വെച്ചിട്ടുള്ള വ്യക്തികൾക്ക് ഞങ്ങൾ എന്തെങ്കിലും സേവനം തരണ്ടേ, അങ്ങ് സ്വീകരിക്കണം എന്ന് അപേക്ഷിക്കും. അപ്പൊ സനാതന ഗോസ്വാമി ചോദിക്കും, എനിക്കൊരു പഴയ തുണി, പഴയ ധോത്തി, ഈ ഓട്ടകളൊക്കെ ഉള്ള കീറിയ ഏതെങ്കിലും തുണി തന്നാൽ മതി എന്ന് പറയും. അപ്പോ ഇദ്ദേഹം ഒരു പഴയ ധോത്തി കൊടുക്കുന്നുണ്ട്. എന്താണ് സനാതൻ ഗോസ്വാമി ചെയ്യുന്നത്? ഈ ധോത്തിനെ കീറി 3 പീസാക്കിയിട്ട് അദ്ദേഹം അത് ധോത്തിയായിട്ടും കൗപീനായിട്ടും പിന്നെ മേലാടയായിട്ടും ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് തപാൻ മിശ്രയുടെ വീട്ടില് ചൈതന്യ മഹാപ്രഭുവിന്റെ അടുത്ത് ചെല്ലുകയാണ് നമ്മുടെ സനാതന ഗോസ്വാമി. മറ്റു ഭക്തന്മാര് നോക്കുമ്പോ ഇപ്പം മുടിയെല്ലാം ഷേവ് ചെയ്തു, ശിഖയൊക്കെ വെച്ചു, ഒരു വൈഷ്ണവന്റെ വേഷത്തിലാണ് വരുന്നത്. അപ്പൊ ബാക്കിയുള്ളവരാ ഇതാണ് സനാതനൻ, ശുദ്ധ ഭക്തൻ, ശുദ്ധ വൈഷ്ണവനാണ് സനാതനൻ എന്ന് പറഞ്ഞ് എല്ലാരും അദ്ദേഹത്തെ സ്വീകരിക്കുന്നു. അങ്ങനെ അദ്ദേഹത്തിന് പ്രസാദം കൊടുക്കുന്നു. അപ്പൊ അദ്ദേഹം ഇതെല്ലാം വേണ്ട, എനിക്ക് ഈ പ്രസാദം ഒന്നും വേണ്ട, നിങ്ങളുടെ സേവനം സ്വീകരിക്കാനല്ല ഞാൻ വന്നത്, ഞാൻ സേവനം ചെയ്യാൻ വന്നതാണ്, എനിക്ക് മധുകരി മാത്രം മതി. മധുകരി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഭിക്ഷ ചോദിച്ചു കിട്ടുന്ന ആഹാരം മാത്രം മതി, എനിക്കല്ലാതെ ഇങ്ങനെ ആരും സേവനം ചെയ്യല്ലേ എന്ന് പറയാം. അപ്പൊ ചൈതന്യ മഹാപ്രഭു ചിരിക്കും, സനാതന ഗോസ്വാമിയുടെ ആ വൈരാഗ്യ ഭാവം കണ്ടിട്ട് ചിരിക്കും. എന്നിട്ടും ഇപ്പോഴും നമ്മളെ സനാതന ഗോസ്വാമിക്ക് ഒരു പ്രശ്നമുണ്ട്. ഈ തുണി ഇത് ആര് കൊടുത്തതാണ്? സനാതന ഗോസ്വാമി ഇട്ടിരിക്കുന്ന ഈ പുതപ്പ് അത് ആര് കൊടുത്തതെന്നാ പറഞ്ഞത്? ശ്രീകാന്ത്. അദ്ദേഹം അവിടുന്ന് എവിടാണ് അദ്ദേഹം അവിടെ ആ ജയിലിൽ കടന്നു വന്ന് ആ കള്ളന്റെ വീട്ടില് കുറച്ചു ദിവസം നിന്ന് അതിനുശേഷം അവിടെ നിന്ന് യാത്ര തിരിച്ചപ്പോ അദ്ദേഹം ഒരു ഹജിപൂർ എന്ന സ്ഥലത്തെത്തും. അവിടെ വെച്ചാണ് ശ്രീകാന്തിനെ കാണുന്നത്. അപ്പൊ ശ്രീകാന്ത് കൊടുത്ത ഈ പുതപ്പ്, കമ്പിളി പുതപ്പ്, അത് നല്ല മിനുസൊക്കെ ഉള്ള, നല്ല ഡെക്കറേഷൻ ഒക്കെ ഉള്ള ഒരു കമ്പിളി പുതപ്പാണ്. അതിപ്പോഴും അദ്ദേഹത്തിന്റെ കയ്യിൽ ഉണ്ടായിരുന്നു. അപ്പം ചൈതന്യ മഹാപ്രഭു ഒന്നും പറയില്ല. അദ്ദേഹം ഇങ്ങനെ നോക്കും, ആ തുണിയിൽ ഇങ്ങനെ നോക്കും. അത് കണ്ടപ്പോ സനാതന ഗോസ്വാമിക്ക് മനസ്സിലായി, ഞാൻ ഇത്രയൊക്കെ കാണിച്ചിട്ട് ഈ തുണി ഞാൻ ഇത് ഇപ്പോഴും ഉപയോഗിക്കുവാണല്ലോ എന്ന് അദ്ദേഹം അപ്പോഴാണ് ചിന്തിച്ചത്.
എനിക്കൊന്നും വേണ്ട, എനിക്ക് കീറിയ തുണി മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഈ തുണി അദ്ദേഹത്തിന്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ടായിരുന്നു. അപ്പൊ ഉടനെ സനാതന ഗോസ്വാമി ഗംഗാ തീരത്തെത്തും. അവിടെ ചെന്ന് നോക്കുമ്പോ ഒരു വയസ്സായ വൈഷ്ണവൻ, ആ വൈഷ്ണവൻ അവിടെ തുണി കഴുകുകയാണ്. അദ്ദേഹത്തിന്റെ ആ തുണി ഇങ്ങനെ പുതപ്പ് കഴുകുന്നത് എങ്ങനെയാണ്, ആ തുണി എന്ന് പറഞ്ഞാൽ വളരെ പഴകിയ കീറിയ ഈ ഹോളൊക്കെ ഉള്ള അത്രയും പഴകിയ ഒരു തുണിയാണ് അദ്ദേഹം ഇങ്ങനെ കഴുകിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ സനാതന ഗോസ്വാമി ഈ വൈഷ്ണവന്റെ അടുത്ത് പറയും, ഞാൻ അങ്ങയുടെ കാൽക്കൽ വീണ് അപേക്ഷിക്കുന്നു, എന്റെ ഈ പുതിയ കമ്പിളി വാങ്ങിച്ചിട്ട് അങ്ങയുടെ ഈ പഴയത് എനിക്ക് തരുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഈ വൈഷ്ണവൻ ചോദിക്കും, നിങ്ങളെന്താ എന്നെ കളിയാക്കാൻ വന്നതാണോ? എന്തൊരു അതിശയമാണ്, ഇത്രയും പുതിയതായിട്ട് ഇത്രയും നല്ല ഒരു തുണി എനിക്ക് തന്നിട്ട് എന്നെ ഈ കീറി പറഞ്ഞ് അതിന്റെ ആ ഓരോ നൂലും ഒക്കെ ഇളകി ഇപ്പൊ കീറും എന്നുള്ള സ്ഥിതിയിലുള്ള ഈ തുണിയാണോ നിങ്ങൾ ചോദിക്കുന്നത്? സനാതന ഗോസ്വാമി പറയും, എന്റെ ഭാവത്തെ അങ്ങ് മനസ്സിലാക്കും, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞതാണ്, അങ്ങയെ കളിയാക്കിയതല്ല, ഞാൻ അങ്ങയോട് കാൽക്കൽ വീഴുകയാണ്, അങ്ങയോട് യാചിക്കുകയാണ്, എന്നോട് കാരുണ്യം കാണിച്ചാലും അങ്ങ് ഇത് സ്വീകരിച്ച് അങ്ങയുടെ ആ തുണി എനിക്ക് തന്നാലും എന്ന് പറഞ്ഞു. അങ്ങനെ ഈ വൈഷ്ണവൻ അത്ഭുതം തോന്നിയിട്ട് ഈ തുണി കൊടുക്കുന്നു. അപ്പൊ ഉടനെ അത് പിഴിഞ്ഞ് അദ്ദേഹം തന്റെ തോളിലിട്ട് നടക്കുകയാണ്. അപ്പൊ അത്രയും സിമ്പിൾ ആയിട്ട്, ഇതാണ് ഗോസ്വാമി. ഗോസ്വാമി എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ഇവിടെ കാണാം, ഗോസ്വാമിക്ക് വേറെ ഒന്നുമില്ല. ഗോസ്വാമിമാരുടെ ജീവിതം എന്ന് പറഞ്ഞാലേ ഒരു വെള്ള തുണി മാത്രം. അവര് ജീവിക്കുന്നത്, നമുക്ക് കിടക്കാനായിട്ട് പട്ടുമെത്ത വേണം, മഴയിൽ നിന്നും വെയിലിൽ നിന്നും ഒക്കെ സംരക്ഷണം കിട്ടാനായിട്ട് വലിയ ബംഗ്ലാവ് വേണം. പക്ഷെ ഇതൊന്നുമില്ല. ഓരോ ദിവസം ഓരോ മരത്തിന്റെ ചോട്ടിലാണ് താമസിക്കുന്നത്. അന്നന്നത്തുള്ള ആഹാരം എന്ന് പറഞ്ഞാൽ മധുകരി ആയിട്ടാണ്. ഭഗവാൻ വല്ലതും തന്നാൽ അത് സ്വീകരിക്കും. ഏത് പൊസിഷനിൽ നിന്നാണ് ഗോസ്വാമിമാർ എത്തിയത്? സാക്കീർ മാലിക്, ദാബിർ ഖാസ് അത്രയും ഉയർന്ന മിനിസ്റ്റേഴ്സ് ആയിരുന്നു. രാജാവിന്റെ കൊട്ടാരത്തിലെ മിനിസ്റ്റേഴ്സ് ആയിരുന്നവരാണ്. അതെല്ലാം ഉപേക്ഷിച്ച് വളരെ ലളിതമായിട്ടുള്ള, ലളിതം എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തകൾക്കപ്പുറം, ഒരു തുണി പോലും, നല്ല തുണി വസ്ത്രം പോലും ധരിക്കില്ല, അത് കീറി പറഞ്ഞ് വളരെ പഴകിയ വസ്ത്രമാണ് ഇവിടെ ധരിക്കുന്നത്. ഇതാണ് ഗോസ്വാമി. ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയങ്ങളുടെ നാഥന്മാരാണ് ഗോസ്വാമിമാർ. അപ്പൊ അവർക്ക് ഈ ഭൗതികമായിട്ടുള്ള ഒരു ഐശ്വര്യത്തിലും ഒരു ആനന്ദവും കാണുന്നില്ല. ആ ഭൗതിക വസ്തുക്കളെല്ലാം അവർക്ക് അതൊക്കെ ഒരു ബുദ്ധിമുട്ടായിട്ടാണ് തോന്നുന്നത്. അവരുടെ ആനന്ദം അത് ഭഗവാനിൽ മാത്രമാണ്. അതാണ് സിമ്പിൾ ലിവിങ്, ഹൈ തിങ്കിങ്. വളരെ മനസ്സ് ഭയങ്കര ശാന്തമാണ്, മനസ്സിൽ ഒരുപാട് സന്തോഷമാണ്. നമുക്കാണെങ്കിൽ എന്തെങ്കിലും ഇല്ലെങ്കിലാണ് നമുക്ക് ദുഃഖം വരുന്നത്. എല്ലാ ഐശ്വര്യങ്ങളും കിട്ടുമ്പോ നമ്മൾ സന്തോഷമാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ നമുക്ക് ജോലി വേണം, പണം വേണം, കുട്ടികൾ വേണം, കുടുംബം നല്ലത് വേണം, വേറെ പ്രശ്നങ്ങളൊന്നും വരരുത്, അപ്പൊ നമ്മൾ ഹാപ്പിയാണ്. പക്ഷെ അതല്ല, ഒരു ഭക്തൻ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ സന്തോഷം എന്താണോ അത് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. എനിക്കിതൊന്നും വേണ്ട, ആ ചിന്തയാണ് ഗോസ്വാമിമാർ. അങ്ങനെ ചൈതന്യ മഹാപ്രഭു ഇപ്പൊ സനാതന ഗോസ്വാമിയെ കണ്ടപ്പോ അദ്ദേഹത്തിനോട് ചോദിക്കും, എവിടെ നിന്റെ ആ പഴയ ആ കമ്പിളിപ്പുതപ്പ് എവിടെയെന്ന് ചോദിക്കും. അപ്പൊ സനാതന ഗോസ്വാമി പറയും, അങ്ങ് എന്നെ ദർശിച്ചപ്പോ, അങ്ങയുടെ ആ നോട്ടം കണ്ടപ്പോ എനിക്ക് മനസ്സിലായി, ഞാൻ അത് ഉപേക്ഷിച്ചു എന്ന് പറയും ചൈതന്യ മഹാപ്രഭു. ഇതാണ് 99% നീ വിരക്തി കാണിക്കുന്നുണ്ടായിരുന്നു, പക്ഷെ ആ അവസാനത്തെ 1%, അവസാനത്തെ ഒരു അറ്റാച്ച്മെന്റ്, അതാണ് ആ വസ്ത്രം, അതും നീ ഉപേക്ഷിച്ചു. ഇപ്പോൾ നീ 100% എല്ലാത്തിൽ നിന്നും വിരക്തി നേടിയ വ്യക്തിയായി. ഇതാണ് ഏറ്റവും കൂടുതൽ ആനന്ദം തരുന്നത്. അങ്ങനെ സനാതന ഗോസ്വാമി തൊഴുകൈകളാൽ ചൈതന്യ മഹാപ്രഭുവിന്റെ കാൽക്കൽ വീണു. ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തിനെ ആലിംഗനം ചെയ്തു. സനാതന ഗോസ്വാമി തറയിൽ കിടന്ന് ഉരുളുകയാണ്, കരയുകയാണ്. ഓ ചൈതന്യ മഹാപ്രഭു, എനിക്കറിയില്ല ഞാൻ ആരാണ്, എന്താണ് അങ്ങേയായിട്ടുള്ള ബന്ധം, എന്തുകൊണ്ടാണ് ഞാൻ ഈ അനുഭവിക്കുന്നത്, ജന്മ മൃത്യു ജരാവ്യാധി, ആദി ഭൗതികം, ആധ്യാത്മികം, ആദി ദൈവികം, ഇങ്ങനെയുള്ള ദുരിതങ്ങളൊക്കെ എന്തുകൊണ്ട് വരുന്നു, എന്റെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ്, ഞാൻ ആരെയാണ് സമീപിക്കേണ്ടത്, ഞാൻ എവിടെ പോകും,
ഈ പ്രപഞ്ചം മൊത്തവും എനിക്ക് അത്ഭുതമാണ് തരുന്നത്. ഓ ഭഗവാനെ, ഞാൻ അങ്ങയുടെ കാൽപാദങ്ങളിൽ വീണ് അങ്ങയോട് അപേക്ഷിക്കുകയാണ്, എന്റെ ഈ അന്ധകാരത്തിൽ നിന്ന് എനിക്ക് മുക്തി തരണം എന്ന് സനാതന ഗോസ്വാമി അപേക്ഷിക്കുന്നു. അപ്പോ സനാതന ഗോസ്വാമിക്ക് നമ്മുടെ ചൈതന്യ മഹാപ്രഭു 10 നിർദ്ദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ 10 നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് അടുത്ത ആഴ്ചത്തെ ക്ലാസ്സിൽ കാണാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ. വാഞ്ച കൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ അനന്തകോടി വൈഷ്ണവ की जय, श्रील प्रभुपाद की जय. हरे कृष्ण.